पतिदानं पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरं भक्तावतारं भक्ताख्यां नमामि भक्तजनम्। नित्यानन्दमः नौमि सर्वानन्दकरं वरं हरिनामप्रणं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिशो नमः। कृष्णपृष्ठाय भूतले हरे भक्तिवेदान्त स्वामी नामिनि नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तथालये कृष्णाय कृष्ण भक्ताय श्रील प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 19-ാം അധ്യായം ശ്ലോകം 22. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം എടുത്തില്ല. 22-ാമത്തെ ശ്ലോകം സ്ക്രീന് കാണാനല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം 2 പേജുകളിലായിട്ടാണ് വരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം ദുഷ്കരൈർന ഋതുഭിസ്തപോ വ്രതൈർ ദാനാദിഭിർവാ ത്വിജയേന ഫൽഗുന. നയത്ര നാരായണ പാദ പങ്കജ സ്മൃതി പ്രമുഷ്ടാതിശയേന്ദ്രിയോത്സവാത്. കിം ദുഷ്കരൈർന ക്രതുഭിസ്തപോ വ്രതൈർ ദാനാദിഭിർവാ ദ്വിജയേന ഫൽഗുന. നയത്ര നാരായണ പാദ പങ്കജ സ്മൃതി പ്രമുഷ്ടാതിശയേന്ദ്രിയോത്സവാത്. 2 പേജുകളിലായിട്ടാണ് ഉള്ളത്. ചൊല്ലാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. 23 അതുപോലെ തന്നെയാണ്.
അപ്പൊ 23-ാമത്തെ ശ്ലോകം നോക്കാം. അത് വേറെ അതിൽ എടുത്തിട്ടുള്ളതാണ്. കുറച്ച് ക്ലിയർ കുറവാണ്. അത് കുറച്ച് കാണാൻ പറ്റുന്ന കാണാലോ അല്ലെ? ചെറിയൊരു കാണാം പ്രഭുജി, കാണാം. 23-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാൻ ക്ഷണായുഷാം ഭാരത പൂജയോവരം ക്ഷണേന മർത്യേന കൃതം മനസ്സിനാ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗവതത്തില് 2 പേജുകളിലായിട്ടാണ് ആ ശ്ലോകങ്ങൾ ഉള്ളത്. 2 വരി ഒരു പേജില്, 2 വരി ഒരു പേജില്. അപ്പൊ അത് ഷെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അത്. കൽപ്പായുഷം സ്ഥാനജയാത് പുനർഭവാ ക്ഷണായുഷം ഭാരത ഭുജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്സിനഃ സംന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് മേലത്തെ ശ്ലോകമാണ് ഫസ്റ്റ് കാണുന്നത്. അപ്പൊ 2-3 ശ്ലോകങ്ങൾ ഒരുമിച്ചുള്ളതാണ്. ഞാൻ വേറൊരു സൈറ്റിൽ പോയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. എത്ര ക്ലിയർ ഇല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. അല്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരത ഭൂജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരത ഭൂജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. കുറച്ച് പേര് ഇത് ചൊല്ലിക്കോളൂ. പിന്നീട് 24-ാമത്തെ ശ്ലോകം മറ്റുള്ളവർക്ക് ചൊല്ലാൻ നമ്മുടെ ഭാഗത്ത് തന്നെ കാണാം. अंबिका केशवी देवदास माता जी, चोटिकोल माता जी. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. कल्पायुषां स्थानजयात् पुनर्भवात् क्षणायुषां भारत पूजयो वरं क्षणेन मर्त्येन कृतं मनस्सिनः സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശാമദേവദാസി മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരത ഭൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിന സംന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാം ക്ഷണായുഷാം ഭാരത ഭൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിന സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരത ഭൂജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്വിനഃ സംന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാസ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതഭുജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്വിന സംനസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതവ്രജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്തി ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശിവസനദീദസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിന സന്യസ്യ സംജാത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിനഃ സംനസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭാവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്വിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതഭൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്വിന സംനസ്യ സംയാന്ത ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിയോ? ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതപൂജയോ വരം ക്ഷണേന മർത്തേന കൃതം മനസ്വിനഃ സംന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതഭ്രജയോ വരം
ക്ഷണേന മർത്തേന കൃതം മനസ്വിന സംന്യസ്യ സംയാന്ത ഭയം ഭവം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതഭൂജയോ വരം ക്ഷണേന മത്തേന കൃതം മനസ്സിനഃ സംന്യസ്യ സന്ധ്യാന്ത്യഭയം പദം ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതഭൂജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്വിനഃ സന്യസ്യ സംയാന്ത്യ ഭയം പദം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നയത്ര വൈകുണ്ഠകഥാ സുധാപകാ ന സാധവോ ഭാഗവതസ്തദാശ്രയഃ നയത്ര യജ്ഞേശമകാമഹോത്സവഃ സുരേശലോകോപി ന വൈ സസേവ്യതാം. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകം തന്നെയാണ്. നയത്ര വൈകുണ്ഠകഥാ സുധാപകാ ന സാധവോ ഭാഗവതസ്തദാശ്രയഃ നയത്ര യജ്ഞേശമകാമഹോത്സവഃ സുരേശലോകോപി ന വൈ സസേവ്യതാം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോളൂ. വിജയശ്രീ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. നയത്ര വൈകുണ്ഠകഥാ സുധാഭാഗഃ ന സാധവോ ഭാഗവതസ്തദാശ്രയാഃ നയത്ര യജ്ഞേശമഖാ മഹോത്സവാ സുരേശലോകോപി ന വൈ സസേവ്യതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാബാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയത്ര വൈകുണ്ഠകഥാ സുധാപകാ ന സാധവോ ഭാഗവതാസ്തദാശ്രയഃ നയത്ര യജ്ഞേശമഖാമഹോത്സവാ സുരേശലോകോപി ന വൈ സസേവ്യതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമായസ്മ മേനോൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നയത്ര വൈകുണ്ഠകഥാ സുധാപകാ ന സാധവോ ഭാഗവതാസ്തദാശ്രയാഃ നയത്ര യജ്ഞേശമഖാമഹോത്സവാഃ സുരേശലോകോപി ന വൈ സസേവ്യതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യതിയാചാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര വൈകുണ്ഠകഥാ സുധാപകാ ന സാധവോ ഭാഗവതസ്തദാശ്രയാഃ നയത്ര യജ്ഞേശമഖാ മഹോത്സവാഃ സുരേശലോകോപി ന വൈ സസേവ്യതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നയത്ര വൈകുണ്ഠകഥാ സുധാപകാ ന സാധവോ ഭാഗവതാസ്തദാശ്രയാഃ നയത്ര യജ്ഞേശമഖാമഹോത്സവാഃ സുരേശലോകോ അഭിനവൈ സസേവ്യതാം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ നയത്ര വൈകുണ്ഠ കഥാ സുധാപക ന സാധവോ ഭാഗവതാസ്തദാശ്രയാഃ നയത്ര യജ്ഞേശ മഖാ മഹോത്സവ സുരേശ ലോകോപി ന വൈ സേവ്യതാം. തങ്കമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നയത്ര വൈകുണ്ഠ കഥാ സുധാപക ന സാധവോ ഭാഗവതാസ്തദാശ്രയാഃ നയത്ര യജ്ഞേശ മകാമഹോത്സവാഃ സുരേശ ലോകോ അപി ന വൈ സേവ്യതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലീലാം കെ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നയത്ര വൈകുണ്ഠ കഥാ സുധാപക ന സാധവോ ഭാഗവതാസ്തദാശ്രയാഃ നയത്ര യജ്ഞേശ മഹാമഹോത്സവാഃ സുരേശ ലോകേ അഭിനവൈ സേവ്യതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ നയത്ര വൈകുണ്ഠ ന സാധവോ ഭാഗവതസ്തദാശ്രയാഃ നയത്ര യജ്ഞേശ മഹാമഹോത്സവാഃ സുരേശ ലോകോ അപി ന വൈ സേവ്യതാം. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നയത്ര വൈകുണ്ഠ കഥാ സുധാപക ന സാധവോ ഭാഗവതാസ്തദാശ്രയാഃ നയത്ര യജ്ഞേശ മഹാമഹോത്സവാ സുരേശ ലോകോപി ന വൈ സേവ്യതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം നോക്കാം, എന്നിട്ട് ഇതിലേക്ക് വരാം. ഇന്നലെ 21ാമത്തെ ശ്ലോകം എടുത്തു അല്ലെ. 21ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മനുഷ്യരൂപത്തിലുള്ള ജീവിതം ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉത്തമമായ അവസ്ഥയായതിനാൽ സ്വർഗത്തിലുള്ള ദേവന്മാരും ഇപ്രകാരം സംസാരിക്കുന്നു. ഈ മനുഷ്യജീവികൾ ഭാരതവർഷത്തിൽ ജന്മമെടുത്തത് എത്ര അത്ഭുതകരമാണ്. അവർ കഴിഞ്ഞ ജീവിതത്തിൽ കഠിന നിഷ്ഠകളോടെ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം, അല്ലെങ്കിൽ പരമദേവത പുരുഷനായ ഭഗവാൻ സ്വയം അവരിൽ പ്രസാദിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഈ വിവിധ രീതികളിലുള്ള ഭക്തി സേവനത്തിൽ മുഴുവാൻ എങ്ങനെയാണ് അവർക്ക് കഴിയുക? നമ്മൾ ദേവന്മാർക്ക് ഭാരതവർഷത്തിൽ മനുഷ്യജന്മം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുവാൻ മാത്രമേ കഴിയൂ. പക്ഷെ ഈ മനുഷ്യജീവികൾ നേരത്തെ തന്നെ അവിടെ മുഴുകിക്കഴിഞ്ഞു. അതാണ് ദേവന്മാർ അല്ലെ. നാരദമുനിയും മറ്റുള്ള ദേവന്മാരൊക്കെ പറഞ്ഞു. നേരത്തെ നാരദമുനിയുടെ പ്രാർത്ഥനകൾ പഠിച്ചു. പിന്നീട് ദേവന്മാരൊക്കെ പറയുന്നു അല്ലെ, ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയുന്നു. ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നവരുടെ മഹാത്മ്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. അവർ എത്രമാത്രം പുണ്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. ഒരുവന് ഭക്തിയുത സേവന പ്രക്രിയ വളരെ എളുപ്പം ഗ്രഹിക്കുവാനും അതവന്റെ ജീവിത വിജയത്തിന് വേണ്ടി സ്വീകരിക്കുവാനും കഴിയുന്ന വിശിഷ്ട ഭൂമിയാണ് ഭാരതവർഷം. ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ വിജയം പ്രാപിക്കുകയും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ ഭക്തിയുത സേവനം പ്രഭാഷണം ചെയ്യുകയും ചെയ്യുന്ന പക്ഷേ ലോകത്തിലെ എമ്പാടുമുള്ള മനുഷ്യർക്ക് വാസ്തവത്തിൽ പ്രയോജനകരമാണ്. ഇപ്പോ ഭാരതഭൂമിയുടെ മഹത്വത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. ഇവിടെ ഭക്തിയുത സേവനങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ പരിശീലിക്കുകയും മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുകയും ചെയ്യുക അല്ലെ. ഭാരതഭൂമിയിലെ മനുഷ്യജന്മയായ ജന്മസാർത്ഥകരി പരോപകാര എന്ന് പറയുന്നത് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ് പഠിച്ചിട്ട് അവസാനമായിട്ട്.
22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ കിം ദുഷ്കരൈർന ക്രതുവിസ്തവോ വ്രതൈർ ദാനാദിഭിർവാദിചേന ഫൽഗുനാം നയത്ര നാരായണ പാദപങ്കജ സ്മൃതി പ്രമുഷ്ടാതിശയേന്ദ്രിയോത്സവാ. ദേവന്മാർ തുടർന്നു വൈദിക ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയ യജ്ഞങ്ങൾ നടത്തിയും കഠിന നിഷ്ഠകളും വ്രതങ്ങളും അനുഷ്ഠിച്ചും ദാനങ്ങൾ നൽകിയും വളരെ സാഹസികമായാണ് നമ്മൾ സ്വർഗലോകവാസികളുടെ പദവി സ്വായത്തമാക്കി. പക്ഷെ ഈ നേട്ടത്തിന്റെ മൂല്യം എന്താണ്? ഇവിടെ ഞങ്ങൾ ഭൗതികേന്ദ്രിയങ്ങളുടെ സംതൃപ്തനത്തിൽ വളരെയധികം ഒഴുകിയിരിക്കുന്നു. അതിനാൽ ഞങ്ങൾക്ക് നാരായണ ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായും ഞങ്ങളുടെ അതിര് കടന്ന ഇന്ദ്രിയ പ്രീണനം മൂലം ഞങ്ങൾ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങൾ പാടെ വിസ്മരിച്ചിരിക്കും. ഭാരതവർഷഭൂമി വളരെ ശ്രേഷ്ഠമായതിനാൽ അവിടെ ജന്മമെടുക്കുന്നവർക്ക് സ്വർഗീയ ലോകങ്ങൾ നേടുവാൻ കഴിയുമെന്ന് മാത്രമല്ല, ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാനും കഴിയും. ഭഗവത്ഗീത 9:25 കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് പോലെ യാന്തി ദേവവൃതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മദ്യോജനാഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാർക്കിടയിൽ ജന്മമെടുക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അത്തരം ജീവികൾക്കിടയിൽ ജന്മമെടുക്കും. പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളിലേക്ക് പോകും. എന്നെ ആരാധിക്കുന്നവർ എനിക്കൊപ്പം ജീവിക്കും. ഭാരതവർഷത്തിലെ ജനങ്ങൾ പൊതുവെ വൈദിക തത്വങ്ങൾ പിന്തുടരുന്നവരാണ്. പരിണത ഫലമായി അവർ തങ്ങൾക്ക് സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ ഉതകുന്ന മഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കും. എങ്ങനെ തന്നെ ആയാലും അത്തരം മഹാനേട്ടങ്ങൾ കൊണ്ട് എന്തു ഫലം? ഭഗവത്ഗീത 9:12 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. യജ്ഞങ്ങളുടെയും ദാനങ്ങളുടെയും ഇതര പുണ്യങ്ങളുടെയും ഫലം അവസാനിക്കുമ്പോൾ ഒരുവിന് വീണ്ടും അധോലോകങ്ങളിലേക്ക് മടങ്ങി വരികയും വീണ്ടും ജനന മരണങ്ങളുടെ കഠിന വേദനകൾ അനുഭവിക്കുകയും വേണം. പക്ഷേ കൃഷ്ണാബോധത്തിലുള്ള ഒരാൾക്ക് എന്തു തന്നെ ആയാലും കൃഷ്ണനിലേക്ക് മടങ്ങാം. യാന്തിമത് യോജനാഭിമാം. അതിനാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടതിൽ ദേവന്മാർ പശ്ചാത്തപിക്കുന്നു. സ്വർഗലോകവാസികൾ മുഴുവൻ തങ്ങൾ ഭാരതവർഷത്തിൽ ജന്മമെടുക്കുവാൻ കഴിയാത്തതിൽ ദുഃഖിക്കുന്നു. ഉന്നത നിലവാരത്തിലുള്ള ഇന്ദ്രിയാസ്വാദന ത്വരയാൽ വശീകരിക്കപ്പെടുന്ന അവർ മരണസമയത്ത് നാരായണ ഭഗവാന്റെ പങ്കജപാദങ്ങൾ വിസ്മരിക്കുന്നു. രത്ന ചുരുക്കം എന്തെന്നാൽ ഭാരതവർഷത്തിൽ ജന്മമെടുക്കുന്ന ഒരുവൻ പരമദിവോത്ത പുരുഷനായ ഭഗവാൻ നേരിട്ട് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നിർബന്ധമായും പിന്തുടരും. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം മമ. ഒരുവൻ പരമാനന്ദപൂർണമായ ജ്ഞാനത്തിൽ പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ സാക്കിത്വത്തിൽ ശാശ്വതമായി ജീവിക്കുന്നതിന് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അഥവാ അത്യുന്നതത്തിലുള്ള വൈകുണ്ഠത്തിലേക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് മടങ്ങി പോകുവാൻ ശ്രമിക്കണം. ദേവന്മാർ ഇവിടെ പറയുന്നു, ദേവന്മാർക്ക് എന്താ പറയാ, വളരെ കാലം ആയുസുണ്ട്, എല്ലാ ഭൂമിയിലേക്കാളും എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട് അല്ലെ. എന്നാലും അവരെന്താ പറയുന്നത്, ഭാരതഭൂമിയിലുള്ളവരാണ് ഞങ്ങളെക്കാളും ഭാഗ്യവാന്മാർ അല്ലെ. മറ്റുള്ള ശ്ലോകങ്ങൾ കൂടി നമുക്ക് നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ കൽപായുഷാം സ്ഥാനജയാത് പുനർഭവാഷണായുഷം ഭാരത പൂജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്സിനാ സന്യസ്യ സംയാന്ത്യഭയം പദം ഹരേ. ബ്രഹ്മലോകത്ത് കോടിക്കണക്കിന് വർഷങ്ങളുടെ ജീവിതം നേടുന്നതിനേക്കാൾ അഭികാമ്യം ഭാരതവർഷത്തിലെ അശ്വകാലത്തെ ജീവിതമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു വ്യക്തി ബ്രഹ്മലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും അവന് വീണ്ടും ജനമൃതികളുടെ ആവർത്തന ചക്രത്തിലേക്ക് മടങ്ങി വരണം. അധമലോകമായ ഭാരതവർഷത്തിലെ ജീവിത കാലയളവ് വളരെ ചുരുങ്ങിയതാണെങ്കിലും അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് ആ ചുരുങ്ങിയ കാലവിനുള്ളിൽ സ്വയം കൃഷ്ണാബോധത്തിലേക്ക് പൂർണ്ണമായി ഉയരുവാനും ഭഗവാന്റെ പാദപത്മങ്ങളിൽ പൂർണ്ണ സമർപ്പിതനായി ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത നേടാനും കഴിയും. അപ്രകാരം ഒരുവൻ
ഒരു ഭൗതിക ശരീരത്തിലെ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളോ ഉത്കണ്ഠയോ ഇല്ലാത്ത വൈകുണ്ഠ ലോകം ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്താവനത്തിൽ കൂടുതൽ സ്ഥിരീകരണമാണിത്. ഭാരതഭൂമിദേഹയില മനുഷ്യ ജന്മയാര ജന്മസാർത്ഥകരി കരപര ഉപകാരം. ഭാരതവർഷഭൂമിയിൽ ജന്മമെടുക്കുന്ന ഒരുവന് ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് ഭഗവത്ഗീതയിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പഠിക്കാനും അതിന്റെ വെളിച്ചത്തിൽ തന്റെ മനുഷ്യ ജീവിതത്തിൽ എന്തു ചെയ്യണമെന്ന് തീരുമാനമെടുക്കുവാനും അവസരം ലഭിക്കും. ഒരുവൻ മറ്റെല്ലാ വിശ്വാസ പ്രമാണങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണന് സ്വയം സമർപ്പിക്കണം. കൃഷ്ണൻ തൽക്ഷണം അവന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അവനെ കഴിഞ്ഞ കാല പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാക്കുകയും ചെയ്യുന്നു. അഹം ത്വം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. അതിനാൽ ശ്രീകൃഷ്ണൻ സ്വയം ശുപാർശ ചെയ്യുന്നതിനാൽ ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കണം. മന്മനാപവമത് ഭക്തോ മത്യാജീമാം നമസ്കുരു. എല്ലായ്പ്പോഴും എന്നെ കുറിച്ച് ചിന്തിക്കുക, എന്റെ ഭക്തനായി തീരുക, എന്നെ ആരാധിക്കുകയും എനിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക. ഒരു കുട്ടിക്ക് പോലും വളരെ നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ട് ഈ പാത സ്വീകരിക്കുന്നില്ല? ഒരുവൻ കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ പിന്തുടരാൻ തീർച്ചയായും ശ്രമിക്കുകയും ഭഗവത് സന്നിധിയിലേക്ക് ഉയർത്തപ്പെടാൻ പൂർണ്ണമായും അർഹനായി തീരുകയും വേണം. തത്വാദേഹം പുനർജന്മനൈതി മാമേതി സ്വാർച്ചന. ഒരുവൻ കൃഷ്ണനിലേക്ക് നേരിട്ട് പോവുകയും അദ്ദേഹത്തിന്റെ സേവനങ്ങളിൽ മുഴുകുകയും ചെയ്യണം. ഭാരതവർഷത്തിലെ ജനങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ അവസരമാണ്. ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ യോഗ്യനാകുന്ന ഒരാൾ ഒരിക്കലും അവന്റെ കർമ്മങ്ങളുടെ സത്കർമ്മങ്ങളായാലും ദുഷ്കർമ്മങ്ങളായാലും ഫലങ്ങൾ അനുഭവിക്കുവാൻ ഇടയാകും. പ്രഭുപാദ് 24ാമത്തെ ശ്ലോകം. നയത്ര വൈകുണ്ഠ കഥാസുതാപക സാധവോ ഭാഗവതസ്തദാശ്രയഃ നയത്ര യജ്ഞേശമകാമഹോത്സവഃ സുരേശലോകോപി ന വൈ സസേവ്യതാം. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് അത്യുന്നത ലോകത്തിലായാൽ പോലും അവിടെ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ പരിശുദ്ധ ഗംഗാപ്രവാഹം ഇല്ലെങ്കിൽ, അത്തരം ഒരു പുണ്യനദിയുടെ തീരങ്ങളിൽ ഭക്തി സേവനങ്ങളിൽ മുഴുകുന്ന ഭക്തരില്ലെങ്കിൽ, അവിടെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന സങ്കീർത്തന യജ്ഞങ്ങളില്ലെങ്കിൽ ആ സ്ഥലത്തോട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ചും ഈ യുഗത്തിൽ സങ്കീർത്തന യജ്ഞം ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാരതവർഷഭൂമിയിൽ പ്രത്യേകിച്ചും ബംഗാളിൽ നവദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയ ജില്ലയിൽ പ്രത്യക്ഷനായി. അതിനാൽ ഈ വിശ്വപ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രഹം ഈ ഭൂമിയാണെന്നും ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഭാരതവർഷമാണെന്നും ചില ഭക്തി വിനോദ് ഠാക്കൂർ പ്രസ്താവിച്ചത് ശരിയാണെന്ന് നിർണയിക്കാം. ഭാരതവർഷത്തിൽ ബംഗാളും ബംഗാളിൽ നദിയ ജില്ലയും നദിയിൽ നവദ്വീപുമാണ് ഏറ്റവും ശ്രേഷ്ഠം. എന്തുകൊണ്ടെന്നാൽ ഹരേ കൃഷ്ണ മഹാമന്ത്ര യജ്ഞത്തിന് ആരംഭം കുറിക്കുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷനായത് അവിടെയാണ്. ശാസ്ത്രങ്ങൾ ഇങ്ങനെ ശുപാർശ ചെയ്യുന്നു. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസഃ. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലായ്പ്പോഴും ശ്രീ നിത്യാനന്ദൻ, ശ്രീ ഗദാധരൻ, ശ്രീ അദ്വൈതർ ആദ്യമായവരെ പോലുള്ള അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ അനുയായികളാലും ശ്രീവാസനെ പോലുള്ള ധാരാളം ഭക്തന്മാരാലും അകമ്പടി സേവിക്കപ്പെട്ടു. അവർ എല്ലായ്പ്പോഴും ഭഗവാന്റെ നാമം കീർത്തിക്കുകയും കൃഷ്ണ ഭഗവാനെ കുറിച്ച് വിവരിക്കുകയും ചെയ്യുമായിരുന്നു. ആയതിനാൽ പ്രപഞ്ചത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഇവിടെ പറഞ്ഞിട്ടുള്ളത് പോലെ ജനങ്ങൾക്ക് സന്ദർശിക്കുവാനും നിരന്തരം സങ്കീർത്തന യജ്ഞോത്സവം അനുഷ്ഠിക്കുവാനും യജ്ഞേശ മഹാമഹോത്സവ ആത്മമോചനം കൊതിക്കുന്ന ദശലക്ഷക്കണക്കിന് വിശന്നു വലയുന്ന ജനങ്ങൾക്ക് പ്രസാദം വിതരണം ചെയ്യുവാനും അവസരം നൽകുന്നതിനായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായ മായാപൂരിലാണ് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ദൗത്യം ഇതാണ്. ചൈതന്യ ഭാഗവതം താഴെ പറയുമ്പോൾ ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ മഹത്വങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രചാരണം നൽകപ്പെടാത്ത, ഭഗവാന്റെ പരിശുദ്ധ ഭക്തരായ വൈഷ്ണവരുടെ അടയാളങ്ങളില്ലാത്ത, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് ഉത്സവങ്ങളില്ലാത്ത ഒരു സ്ഥലം സ്വർഗീയ ലോകങ്ങളിലാണെങ്കിൽ പോലും ആ സ്ഥലത്തേക്ക് ഉയർത്തപ്പെടാൻ ഒരുവൻ കാക്ഷിക്കരുത്. ഒരുവന് മാതാവിന്റെ ഗർഭപാത്രത്തിലെ വായു കയറാത്ത അറയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോഴും കുറഞ്ഞ പക്ഷം ഭഗവാന്റെ പങ്കജങ്ങൾ സ്മരിക്കാനെങ്കിലും കഴിയുന്നതിനാൽ അവിടെ കിടക്കാൻ കഴിയുന്നതാണ്
ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിക്കാൻ അവസരമില്ലാത്ത ഒരു സ്ഥലത്ത് ജീവിക്കുന്നതിനേക്കാൾ നന്ന്. ഇത്ര ശപിക്കപ്പെട്ട ഒരു സ്ഥലത്ത് ജനിക്കുവാൻ അനുവദിക്കപ്പെട്ടിരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ സങ്കീർത്തന യജ്ഞ പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചത് ശ്രീ ചൈതന്യ മഹാപ്രഭു ആയതിനാൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് ആര് സങ്കീർത്തനം ചെയ്താലും അത് മഹത്വപൂർണ്ണമായിരിക്കുമെന്ന് ചൈതന്യ ചരിതാമൃത്തിൽ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയും. അത്തരമൊരു വ്യക്തി പരിപൂർണ ബുദ്ധിയുള്ളവനായിരിക്കും. മറ്റുള്ളവർ ഭൗതികാസ്യത്തിന്റെ അജ്ഞതയിലായിരിക്കുമ്പോൾ വേദങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ള എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ശ്രേഷ്ഠം സങ്കീർത്തന യജ്ഞമാണ്. 100 അശ്വമേധ യജ്ഞങ്ങളെ പോലും ഒരു സങ്കീർത്തന യജ്ഞത്തോട് താരതമ്യം ചെയ്യാനാവില്ല. ചൈതന്യ ചരിതാമൃതത്തിന്റെ രചയിതാവ് അഭിപ്രായം അനുസരിച്ച് ഒരുവൻ സങ്കീർത്തന യജ്ഞത്തെ മറ്റ് യജ്ഞങ്ങളോട് സാദൃശ്യം ചെയ്യുന്ന പക്ഷം അവൻ പാഷണ്ഡി, നാസ്തികനും യമരാജന്റെ ശിക്ഷയ്ക്ക് അർഹനുമായിരിക്കും. സങ്കീർത്തന യജ്ഞം അശ്വമേധ യജ്ഞം പോലെ ഒരു പുണ്യകർമ്മമാണെന്ന് ചിന്തിക്കുന്ന ധാരാളം മായാവാദികളുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു നാമ അപരാധമാണ്. നാരായണന്റെ നാമം സങ്കീർത്തനം ചെയ്യുന്നതും മറ്റു നാമങ്ങൾ ജപിക്കുന്നതും മായാവാദികൾ വിചാരിക്കുന്ന പോലെ ഒരിക്കലും തുല്യമല്ല. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ 22ാമത്തെ ശ്ലോകത്തിൽ ദേവന്മാർ പറയുന്നത് വൈദിക ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയ യജ്ഞങ്ങൾ നടത്തിയും കഠിന നിഷ്ഠകളും വ്രതങ്ങളും അനുഷ്ഠിച്ചും ദാനങ്ങൾ നൽകിയും വളരെ സാഹസികമായാണ് നമ്മൾ സ്വർഗലോകവാസികളുടെ പദവി സ്വായത്തമാക്കി. പക്ഷേ ഈ നേട്ടത്തിന്റെ മൂല്യം എന്താണ്? ഇവിടെ ഞങ്ങൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തനത്തിൽ വളരെയധികം ഒഴുകിയിരിക്കും. അതിനാൽ ഞങ്ങൾക്ക് നാരായണ ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായും ഞങ്ങളുടെ അതിര് കടന്ന ഇന്ദ്രിയ പ്രീണനം മൂലം ഞങ്ങൾ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങൾ പാടെ വിസ്മരിച്ചിരിക്കും. അപ്പോ പൊതുവെ പല ആൾക്കാരും സ്വർഗത്തിലേക്ക് പോവാൻ, അല്ലെ, ദേവലോകത്തിലേക്ക് പോവാനൊക്കെ ആഗ്രഹിക്കും. എന്താണ്, അവിടെ ധാരാളം വർഷങ്ങള് ആയുർദൈർഘ്യമുണ്ട്, ആയുസ്സുണ്ട്, അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, അല്ലെ. അതുകൊണ്ട് അവിടേക്ക് പോകാനായിട്ട്, ഉപരിലോകങ്ങളിലേക്ക് പോകാനായിട്ടാണ് പല ആൾക്കാരും കഠിനമായിട്ടുള്ള തപസ്സുകളും മറ്റൊക്കെ എടുക്കും. എന്നാൽ അവിടെയുള്ള ദേവന്മാരെന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത് വളരെ കഠിനമായിട്ടുള്ള പ്രയത്നങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടാണ്. എന്നാൽ ഇതുകൊണ്ട് എന്താണ് മൂല്യം എന്നാണ് ചോദിക്കുന്നത്. പല ആൾക്കാരും സ്വർഗത്തിൽ എത്തിച്ചേരാനൊക്കെ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുകയൊക്കെ ചെയ്തു, അല്ലെ, പല വിഭാഗം. അതെ, അവിടെയുള്ളവരെന്നാ പറയുന്നത്, ഇവിടെ നമുക്ക് ഇത് കിട്ടിയിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കും. അവിടെ ഭൂമിയിലേക്കാളും എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, കൂടുതൽ ആയുർദൈർഘ്യമുണ്ട്, അതുപോലെ ഇന്ദ്രിയ ആസ്വാദനത്തിനായിട്ടുള്ള എല്ലാ സുഖ സൗകര്യവും. ഇത് ലഭിക്കുവാനായിട്ട് ധാരാളം യജ്ഞങ്ങളും മറ്റുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ആ പദവി ലഭിച്ചിരിക്കുന്നത്. ഇന്ദ്രന്റെ പദവിയൊക്കെ ലഭിക്കുവാനായിട്ട് 1000 അശ്വമേധ യാഗങ്ങൾ നടത്തുകയും ധാരാളം ദാനധർമ്മങ്ങൾ നടത്തുകയും ഇതൊക്കെ ചെയ്താലാണ് ഇന്ദ്രന്റെ പദവി ലഭിക്കുന്നത്, അല്ലെ. ആ ഇന്ദ്രന്റെ പദവി നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് ഇന്ദ്രൻ എപ്പോഴും വളരെ ജാഗ്രതാണ്, അല്ലെ. ആരെങ്കിലും ഇവിടെ തപശ്ചര്യകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മുടക്കാനായിട്ട് എന്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന്, അല്ലെ. നേരത്തെ നമ്മൾ ഇത് പറഞ്ഞു, നരനാരായണന്മാർ തപസ് ചെയ്യുമ്പം അവരെ പോലും എന്താണ്, ഇന്ദ്രനെ അറിവില്ല അത് സാക്ഷാൽ ഭഗവാനാണ്.
അപ്പൊ അവിടെ ആ തപസ്സിന് വിഘ്നം വരുത്തുവാനായിട്ട് മേനകയും രംഭയും ഒക്കെ അയക്കുകയുണ്ടായിരുന്നു. അതുപോലെ വിശ്വാമിത്ര മഹർഷി തപസ് ചെയ്യുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലും നേരത്തെ അശ്വമേധ യാഗം നടത്തുമ്പോൾ കുതിരയെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ പല പല കാലത്തും പല തരത്തിലും ഓരോരോ ആൾക്കാരുടെ തപശ്ശേരികൾ മുടക്കുകയും പലതരത്തിലും അവരെയൊക്കെ അതിൽ വിഘ്നം വരുത്തുകയൊക്കെ ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോവുക എന്ന് ആഗ്രഹിച്ചു. അപ്പോ ഇന്ദ്രന്റെ പദവി അത് വലിയ പദവി തന്നെയാണ്. എന്നാൽ അവിടെ പോലും ഒരു ഭക്തന് ലഭിക്കുന്ന ഭഗവാന്റെ കാരുണ്യം അവിടെ ലഭിക്കുന്നില്ല. അതാണ് നമ്മൾ ഇനി അടുത്ത ഷഷ്ടമ സ്കന്ധത്തിൽ 6ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പഠിക്കും. വൃത്രാസുരനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. വൃത്രാസുരൻ ചിത്രകേതു മഹാരാജാവാണ് പിന്നീട് അടുത്ത ജന്മത്തിൽ വൃത്രാസുരനായിട്ട് മാറുന്നത്. ചിത്രകേതു മഹാരാജാവ് സംകൃഷ്ണ ഭഗവാന്റെ ഭക്തനായിരുന്നു. പാർവതി ദേവിയുടെ ശാപം കൊണ്ടാണ് അങ്ങനെ അസുരനായിട്ട് പിന്നീട് ജന്മം മാറുകയുണ്ടായി, വൃത്രാസുരനായിട്ട്. ഓ ആ ജന്മത്തില് വൃത്രാസുരനെ വധിക്കുവാനായിട്ട് ഇന്ദ്രൻ കഠിനമായിട്ട് പ്രയത്നിച്ചു. സാധിക്കുന്നുണ്ടായിരുന്നില്ല. എത്ര പരിശ്രമിച്ചിട്ടും സാധിച്ചില്ല. ഇന്ദ്രൻ പരാജയപ്പെടുകയുണ്ടായി. വൃത്രാസുരൻ ഇന്ദ്രനെ ആ ഐരാവതത്തോടെ എടുത്തിട്ട് എറിയുകയുണ്ടായി. വൃത്രാസുരൻ എന്ന് പറയുന്നത് അത്രയും വലിയ രൂപത്തോടെയുള്ള ആ ഒരസുരനായിരുന്നു. അവസാനം ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുകയുണ്ടായി ഇന്ദ്രൻ. ഭഗവാൻ അതിന് ഉപായം പറഞ്ഞു കൊടുത്തിട്ട്, വജ്രായുധം കൊണ്ട് മാത്രമേ വൃത്രാസുരനെ നിനക്ക് വധിക്കുവാൻ സാധിക്കുള്ളൂ, അതും വലിയ തപസ്യായിട്ടുള്ള ഒരു ഭക്തന്റെ നട്ടെല്ല് കൊണ്ട്, അല്ലെ, വജ്രായുധം ഉണ്ടാക്കണം. ഇത് പ്രകാരമാണ് ദധീച്ചി മഹർഷിയെ സമീപിക്കും, അല്ലെ, അദ്ദേഹത്തിന്റെ ആ നട്ടെല്ല് വാങ്ങിക്കുകയും അല്ലെ. അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. ഭഗവാന്റെ സേവനത്തിനായിട്ട് ഈ നശിച്ചു പോകുന്ന ശരീരത്തിനായിട്ട് ഭഗവാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തരാൻ ഇപ്പോഴേ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊടുക്കുകയുണ്ടായി. ആ വജ്രായുധം കൊണ്ട് തന്നെ വൃത്രാസുരനെ വധിക്കുവാനായിട്ട് ഇന്ദ്രന് 1 വർഷം വേണ്ടി വന്നു എന്ന്. ആ വൃത്രാസുരന്റെ കഴുത്ത് ഛേദിക്കുവാനായിട്ട്. വൃത്രാസുരൻ വളരെ സന്തോഷത്തിലായിരുന്നു. വൃത്രാസുരൻ കഴിഞ്ഞ ജന്മം ചിത്രകേതു മഹാരാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശാപവും ഒരു അനുഗ്രഹമായിരുന്നു. വെറുതെ ഒരു തമാശ രൂപത്തിൽ മഹാദേവനെ നോക്കി ചിരിക്കുകയും കളിവാക്ക് പറയുകയും ചെയ്തു. മഹാദേവൻ അത് കാര്യമാക്കി എടുത്തില്ല. എന്നാൽ പാർവതി ദേവിക്ക് കോപം ഉണ്ടാവുകയും ശപിക്കുകയും ചെയ്തു. എങ്കിലും വൃത്രാസുരൻ അതൊരു അനുഗ്രഹമായിട്ട്, ചിത്രകേതു മഹാരാജാവ് ഒരു അനുഗ്രഹമായി കണ്ട് ഒന്നും തന്നെ പറഞ്ഞില്ല, അല്ലെ. വളരെ നന്ദി മാതാവേ എന്ന് പറയുക. അവിടെ ശിവൻ പറയുന്നുണ്ട്, മഹാദേവൻ പറയുന്നു, പാർവതി യഥാർത്ഥത്തിൽ നീയാണ് ഇവിടെ തോറ്റിട്ടുള്ളത്. ഭഗവാന്റെ ഒരു ഭക്തന് നരകമെന്നോ സ്വർഗമെന്നോ ദേവനെന്നോ അസുരനെന്നോ എന്നോ യാതൊരു പരിഗണനയുമില്ല. അവൻ എവിടെയായാലും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പൊ അങ്ങനെ അസുരന്റെ ജന്മമാണെങ്കിൽ വൃത്രാസുരന്റെ ആ പ്രാർത്ഥനകളുണ്ട് ശ്രീമദ് ഭാഗവത്തിൽ. മനോഹരമായിട്ടുള്ള പ്രാർത്ഥന നമ്മൾ പഠിക്കും. അപ്പൊ അതില് ഭഗവാനോട് പറയുന്നു, ഹം ഹരേ താവ പാദൈക മൂലാദാസാനുദാസോ ഭവിദാസ്മി മനസ്മരേദാസുപതേർഗുണാംസ്തേ ഗൃണീതവാകർമ്മ കരോദികായ. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്, എന്റെ മനസ്സും വാക്കും ശരീരവും എല്ലാം അങ്ങയുടെ സേവനത്തിൽ ഉൾപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കണം. ഞാൻ അങ്ങയുടെ ദാസനായിട്ട് എന്നെ തീർക്കണം എന്നൊക്കെ പറഞ്ഞ് വൃത്രാസുരൻ പ്രാർത്ഥിക്കും. വൃത്രാസുരൻ ആ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, ഇതിങ്ങനെയുള്ള സ്വർഗലോകങ്ങളൊന്നും എനിക്ക് വേണ്ട. നനാകപൃഷ്ടം നച പാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം ന യോഗസിദ്ധിർ പുനർഭവം വാ സമഞ്ജസത്വാവിരഹീയക. അതിൽ പറയുന്നുണ്ട്, വൃത്രാസുരൻ പറയുന്നു, എനിക്ക് സ്വർഗലോകത്തിന്റെ അധിപനാവണ്ട, ഇവിടെ ഈ ഭൂമിയുടെ അധിപനും ആവണ്ട, എനിക്ക് മറ്റുള്ള പാതാള ലോകങ്ങളുടെ അധിപനും ആവണ്ട, എനിക്ക് എന്താ പറയാ യോഗസിദ്ധികളും അഷ്ടസിദ്ധികളും എനിക്ക് ആവശ്യമില്ല. ഇനിയും ഇവിടെ ജനിക്കുന്നതാണെങ്കിൽ, അങ്ങേ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും ആവശ്യമില്ല എന്നത്. വൃത്രാസുരൻ ആ ഒരു യുദ്ധത്തിൽ പറയുന്നു,
ഇന്ദ്രനോട് പറയുന്നു, നീ എന്നെ വേഗം വധിക്കൂ, വേഗം വധിക്കൂ എന്ന് പറയുന്നു. ഇന്ദ്രന് അത്ഭുതമായി. ഒരാൾ ആദ്യമായിട്ടായിരിക്കും അല്ലെ എല്ലാവരും വധിക്കുന്നത്, മരണത്തെ ഭയന്നിട്ട് ഓടുകയും അല്ലെ ശത്രുക്കളൊക്കെ അല്ലെ ഇന്ദ്രനെ പലരും ആക്രമിക്കാൻ വരും. ഇന്ദ്രൻ വജ്രായുധമൊക്കെ എടുക്കുമ്പോൾ ഓടി രക്ഷപ്പെടുകയ്യ അല്ലെ. എന്നാൽ വൃത്രാസുരൻ എന്താ പറയുന്നത്? നീ എന്നെ വേഗം വധിക്കൂ, വേഗമാവട്ടെ, വേഗമാവട്ടെ. അവസാനം അദ്ദേഹം 1 വർഷത്തോളം എടുത്ത് വധിച്ച് തീരാറാവുമ്പോൾ വൃത്രാസുരൻ ഇന്ദ്രനോട് പറയുന്നു, ഈ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ജയിച്ചിരിക്കുന്നത് ഞാനാണ്. ഇന്ദ്രൻ അത്ഭുതപ്പെട്ടു. ഞാൻ വൃത്രാസുരനെ കൊല്ലാൻ പോകുന്നു, ഇപ്പോഴും അവൻ മരിച്ചു വീഴും. എന്നിട്ട് എന്താ അവൻ പറയുന്നത്? ഞാനാണ് ഈ യുദ്ധത്തിൽ. വിശദീകരിച്ചു കൊടുത്തു വൃത്രാസുരൻ. ഇന്ദ്ര, നിനക്ക് ലഭിക്കുന്നത് ഇന്ദ്ര പദവി മാത്രം, കേവലം നശ്വരമായിട്ടുള്ള ഇന്ദ്ര പദവി മാത്രം. എനിക്ക് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ അഭയം ലഭിക്കുന്നു. ഞാൻ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. നീ എന്താണ്? നീ ഇവിടെ തന്നെ, ഇന്ദ്രന്റെ പദവിയിൽ തന്നെ നീ ഇവിടെ തന്നെ ഉണ്ടാവും കുറെ കാലം. എന്നാൽ നിനക്ക് ഇത്രയും സൗഭാഗ്യമില്ല. ഞാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ്. വൃത്രാസുരൻ പറയുന്നു, അതുകൊണ്ട് എന്നെ വേഗത്തിൽ കൊല്ലൂ എന്ന് പറയും. ഞാനാണ് അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ ജയിച്ചിരിക്കുന്നത്. വൃത്രാസുരനെ ഇന്ദ്രൻ വധിച്ചു. എന്നാൽ വൃത്രാസുരൻ പറയുന്നു, ഞാനാണ് ഈ യുദ്ധത്തിൽ ജയിച്ചത്. എന്താണ്? വൃത്രാസുരൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയി. ഇന്ദ്രൻ എന്താണ്? അതേ സീറ്റിൽ ഇപ്പോഴും അവിടെ ഇരിക്കുന്നു ഇന്ദ്രനായിട്ട്. അപ്പോ ഒരു ഭക്തനെ അത്രയും, അതും ഭാരതഭൂമിയിൽ ജന്മം എടുക്കുന്ന ഒരാൾ അത്രയും ഭാഗ്യവാനാണ് അല്ലെ. കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോ ദേവന്മാര് പോലും പറയുന്നു, നമുക്ക് ഈ സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? നമുക്ക് മുക്തി ലഭിക്കില്ല. അപ്പോ സ്വർഗലോകങ്ങളിൽ ഇന്ദ്രിയാസ്വാദനത്തിനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ് ഇവിടത്തെക്കാളും. അതുകൊണ്ട് അവിടെ തന്നെ ബന്ധനത്തിലായിത്തീരുന്നു. നേരത്തെ നാരദ മുനിയുടെ പൂർവജന്മം ദാസിപുത്രനാവാനായിട്ട് ഉള്ള കാരണം അല്ലെ, ഗന്ധർവനായിട്ട് അവിടെ സ്വർഗലോകത്തില് അവിടെ നൃത്തവും സംഗീതവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ശ്രദ്ധ മാറിപ്പോവുകയുണ്ടായി അല്ലെ. ഒരു സ്ത്രീയില്, ഒരു സുന്ദരിയില് ആകർഷനാവുകയും ആ താളം തെറ്റുകയും ചെയ്തിട്ടാണ് ആ ഗന്ധർവനായ ശപിച്ചിട്ട് ദാസിപുത്രനായിട്ട് മാറുന്നുണ്ടായി അല്ലെ. ഇന്ദ്രൻ ശപിക്കുകയുണ്ടായി, നീ ഇങ്ങനെ അശ്രദ്ധമായിട്ട് ചെയ്തുകൊണ്ട് നീ ഒരു ദാസിപുത്രനായിട്ട് മാറട്ടെ. അപ്പൊ അത് യഥാർത്ഥത്തിൽ അനുഗ്രഹമായിരുന്നു അല്ലെ. ആ ഒരു ജന്മം കൊണ്ട് ദാസിപുത്രന് ഭഗവാന്റെ ഭക്തന്മാരുടെ സേവനങ്ങൾ ചെയ്യുകയും അവരുടെ പ്രസാദം അല്ലെ, അവർ കഴിച്ചതിന്റെ ബാക്കി കഴിക്കുകയും ഒക്കെ ചെയ്ത് ഭഗവാന്റെ കാവലിൽ നിന്നും ഭഗവാന്റെ കാരുണ്യം, അവരുടെ കാരുണ്യം കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാനും വൈഷ്ണവ സേവനങ്ങൾ ചെയ്യാനൊക്കെ സാധിച്ചതുകൊണ്ട് തിരിച്ച് നാരദ മുനിയായിട്ട് തിരിച്ചു പോകും. അപ്പോ അങ്ങനെയുള്ള ഉയർന്ന പദവിയിലുള്ളവർ പോലും എന്താണ്, യഥാർത്ഥത്തിൽ അവര് സന്തുഷ്ടരല്ല. എന്തുകൊണ്ടാണ്? അവർക്ക് മുക്തി സാധ്യമല്ല. പ്രവാചകന്റെ ഭാവാർത്ഥം പറയുന്നു, ഭാരതവർഷ ഭൂമി വളരെ ശ്രേഷ്ഠമായതിനാൽ അവിടെ ജന്മമെടുക്കുന്നവർക്ക് സ്വർഗീയ ലോകങ്ങൾ നേടുവാൻ കഴിയുമെന്ന് മാത്രമല്ല, ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാനും കഴിയും. അപ്പോ ഇവിടെ ജന്മമെടുക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ സ്വർഗീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് പ്രഭുപാദരുടെ ശിഷ്യന്മാരുടെ അടുത്തൊക്കെ പലപ്പോഴും അവരൊക്കെ സ്ഥാനമാനങ്ങൾക്കൊക്കെ ആഗ്രഹങ്ങൾ ഉള്ളിൽ ഉണ്ടെന്ന് കണ്ടാൽ പ്രഭുപാദർ പറയും, കൂടുതൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ പദവി ലഭിക്കും, ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോ അവരുടെ ഉള്ളില് ചെറിയ അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവും. പ്രഭുപാദർ പറയും, പ്രഭുപാദരുടെ അടുത്ത് ഒരിക്കലും എനിക്ക് സ്ഥാനം വേണമെന്നും ആരും പറയലില്ല ശിഷ്യന്മാർ. എന്നാലേ പ്രഭുപാദർക്ക് അറിയാം ഒരേ ആളുടെയും ഉള്ളിൽ. പ്രഭുപാദർ പറയും, അധികം സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചാൽ ഭഗവാൻ സ്ഥാനമാനങ്ങൾ തരും. ഏറ്റവും വലിയ പദവി ഇന്ദ്രന്റെ പദവി, എന്നാൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തുക പ്രയാസം. അപ്പോ ഈ ഭാരതഭൂമിയിലുള്ള അവർക്ക് വേണമെങ്കിൽ ഇന്ദ്രന്റെ പദവിയിലേക്കും പോവാം, ഭഗവാന്റെ അടുത്തേക്കും പോവാം. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, യാന്തി ദേവവൃതാ ദേവാൻ പിതൃയാന്തി പിതാവൃത ഭൂതാനി യാന്തി ഭൂതാച്യ യാന്തി മധ്യാചിനോപിമാം. ഭഗവാൻ പറയുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവരെന്താണ്? അവരുടെ ലോകത്തിൽ എത്തിച്ചേരും. പിതൃക്കളെ ആരാധിക്കുന്നവർ അവരുടെ ലോകത്തിൽ എത്തിച്ചേരും.
ഭൂതപ്രേത പിശാചുക്കളെ ആരാധിക്കുന്നവര് അവരുടെ ലോകത്തിലെത്തും. എന്നെ ആരാധിക്കുന്നവർ എന്റെ കൂടെ വസിക്കുമെന്ന് ഭഗവാൻ ഭാഗവതാമത്തിൽ ഭഗവാൻ പറഞ്ഞു, എന്നെ ആരാധിക്കുന്നവർ എനിക്കൊപ്പം ജീവിക്കും. ഭാരതവർഷത്തിലെ ജനങ്ങൾ പൊതുവെ വൈദിക തത്വങ്ങൾ പിന്തുടരുന്നവരാണ്. പരിണിത ഫലമായി അവർക്ക് തങ്ങൾക്ക് സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ ഉതകുന്ന മഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. എങ്ങനെ തന്നെയായാലും അത്തരം മഹാനേട്ടങ്ങൾ കൊണ്ട് എന്തു ഫലം? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഭഗവത്ഗീത പറയുന്നു. യജ്ഞങ്ങളുടെയും ദാനങ്ങളുടെയും ഇതര പുണ്യകർമ്മങ്ങളുടെയും ഫലം അവസാനിക്കുമ്പോൾ അവൻ വീണ്ടും അധമലോകങ്ങളിലേക്ക് പോകും. നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഉപരിലോകങ്ങളിലേക്ക് എത്തിപ്പെടാം. പിന്നെ നമ്മുടെ പുണ്യങ്ങളൊക്കെ തീരുമ്പോൾ അല്ലെ, കുറെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറെ കാലം അല്ലെ, ഗൾഫിലൊക്കെ പോയിട്ട് ചില ആൾക്കാർ അങ്ങനെയാണ്, കുറെ ബാങ്ക് ബാലൻസ് ഒക്കെ ആക്കിയിട്ട് ഇവിടുന്ന് ജോലിയും ചെയ്യാതെ കുറെ കാലമൊക്കെ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കും. ആ ബാങ്ക് ബാലൻസ് ഒക്കെ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും പാപ്പരായി. അപ്പോ അതുപോലെ ഇവിടെ നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്താലും ഉപരി ലോകങ്ങളിലൊക്കെ പോവാം അല്ലെ. ആ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ, പുണ്യങ്ങളുടെ ആ അളവ് തീരുമ്പോഴെന്താണ്? വീണ്ടും മർത്യലോകത്തിൽ തന്നെ വരണം എന്ന് പറയും. മർത്യലോകം ഈ ഭൂമിയിൽ അല്ലെ. ക്ഷീണേ പുണ്യേ മർത്യലോകം. മടങ്ങി വരികയും വീണ്ടും ജനന മരണങ്ങൾ, കഠിന വേദനകൾ അനുഭവിക്കും. പക്ഷെ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്ത് തന്നെയായാലും കൃഷ്ണനിലേക്ക് മടങ്ങാം. പറഞ്ഞു യാന്തി മത്യോജനോപമാം. അതിനാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്ന ദേവന്മാർ പശ്ചാത്തപിക്കുന്നു. സ്വർഗലോകവാസികൾ മുഴുവൻ തങ്ങൾക്ക് ഭാരതവർഷത്തിൽ ജന്മമെടുക്കുവാൻ കഴിയാത്തതിൽ ദുഃഖിക്കുന്നു. ഉന്നത നിലവാരത്തിലുള്ള ഇന്ദ്രിയാസ്വാദന ത്വരയാൽ വശീകരിക്കപ്പെടുന്ന അവർ മരണസമയത്ത് നാരായണ ഭഗവാന്റെ പങ്കജപാദങ്ങൾ വിസ്മരിക്കും. ഇതാണ് സ്വർഗലോകവാസികള് ദുഃഖിക്കുന്നു. എന്തുകൊണ്ടാണ്? നമുക്ക് ഭാരതഭൂമിയിൽ ജന്മമെടുക്കുവാൻ സാധിച്ചില്ലല്ലോ എന്ന്. സ്വർഗലോകങ്ങളിൽ ധാരാളം ഇന്ദ്രന്റെ ഒക്കെ അസുഖ സൗകര്യങ്ങളൊക്കെ പലപ്പോഴും കാണാം. എന്താണ്? ധാരാളം അപ്സരസുകളും അല്ലെ, സോമരസവും ഒക്കെ ആയിട്ട്, അത് സോമരസമൊക്കെ കഴിക്കുക, അപ്സരസുകളൊക്കെ നൃത്തം ചെയ്യാം അല്ലെ. ഇതൊക്കെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ സ്വർഗത്തിലേക്ക് പോകുന്നതിന് പകരമാണ് ചില ആൾക്കാരൊക്കെ ഗൾഫിലൊക്കെ പോകുന്നത്. അപ്പോ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ഇവിടെ എന്താ പറയാ, ധാരാളം സ്വത്തും സമ്പാദ്യം ഒക്കെ ഉണ്ട്. അപ്പൊ അയാളടുത്ത് ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് ഗൾഫിലേക്ക് പോകും? അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, ഇവിടെ ലഭിക്കാത്ത സുഖ സൗകര്യങ്ങളൊക്കെ അവിടെ ലഭിക്കും, ഗൾഫിൽ ലഭിക്കും. അവിടെ പൊതുവെ ആൾക്കാർ എല്ലാം നിരോധിച്ചിട്ടുള്ള സ്ഥലമാണ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്നാൽ 24 മണിക്കൂറും തുറന്നിരിക്കുന്ന ഡാൻസ് ബാറുകളും അങ്ങനെയുള്ള നിശാ ക്ലബുകളും ഇതൊക്കെ അവിടെ ഇഷ്ടംപോലെ ബാറുകളും ഒക്കെ മദ്യപിച്ച് അവിടെ കൂത്താടാനായിട്ട്. അതേ പറയുന്നത് ഈ സുഖ സൗകര്യങ്ങളൊന്നും ഇവിടെ ലഭിക്കില്ല. അതുകൊണ്ട് എന്റെ കയ്യിൽ പണമൊക്കെ ഉണ്ട്, എന്നാൽ ഇവിടെ അതൊന്നും അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ ഗൾഫിലേക്ക് പോകും, ജോലി ചെയ്യാനല്ല, അവിടെ ജോലി അടിക്കുക. അപ്പോ എന്താ പറയുക, അത് ഉദാഹരണം പറയുന്നത്. അപ്പൊ ഇവിടെ ലഭിക്കാത്തതൊക്കെ അവിടെ ലഭിക്കും. അതുകൊണ്ട് എന്താണ് അദ്ദേഹം അവിടെ പോകുന്നു, അവിടെ പോയിട്ട് ജോലി അടിച്ചിട്ട് ജീവിക്കുവാനായിട്ട്. അപ്പോ അതുപോലെ ഇവിടെ ദേവന്മാര് പറയുന്നത് എന്താണ്? നമുക്ക് ഭാരതഭൂമിയിലുള്ള ആൾക്കാരെക്കാളും എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, എന്നാൽ നമുക്ക് ഇവിടെ തന്നെ ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്നില്ല. നമ്മളിവിടെ ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകി കഴിയുകയാണ് എന്നാണ് അതിൽ പറയുന്നു. രത്ന ചുരുക്കം എന്തെന്നാൽ ഭാരതവർഷത്തിൽ ജന്മമെടുക്കുന്ന ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നേരിട്ട് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ നിർബന്ധമായും പിന്തുടരണം. നിവർത്തന്തി തദ്ധാമം പരമം. ഒരുവൻ പരമാനന്ദപൂർണമായ ജ്ഞാനത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സഹിത്വത്തിൽ ശാശ്വതമായി ജീവിക്കുന്നതിന് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക്, വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അഥവാ അത്യുന്നത ലോകങ്ങളിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് മടങ്ങി പോകാൻ ശ്രമിക്കണം. അതിൽ പറയുന്നത് എന്താണ്? ഭാരതഭൂമിയില് ജന്മമെടുത്തിട്ടുള്ള ഒരാൾ അല്ലെ, അത്രയും ഭാഗ്യവാന്മാരാണ് ദേവന്മാര് പോലും പറയുന്നത്. ദേവന്മാരാണ്, നമ്മൾ നോക്കുമ്പോൾ ദേവന്മാരൊക്കെ ഉയർന്ന പദവികളാണ്. അങ്ങനെയുള്ള ദേവന്മാര് പറയുന്നു, ഞങ്ങളുടെ പൊസിഷൻ അല്ല വലുത് ഭാരതഭൂമിയിൽ അല്ലെ. അതുകൊണ്ടാണ് പൂന്താനം തിരുമേനി പറയുന്നുണ്ട്, ദേവന്മാരൊക്കെ ആഗ്രഹിക്കുന്നു ഭാരതഭൂമിയില് ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും പിറക്കുവാനായിട്ട് പറയുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്?
ഇവിടെ നിന്ന് മാത്രമേ, അതായത് ഇതിൽ പറയുന്നു, മറ്റു ദ്വീപുകൾ 6-ലും മറ്റു ഖണ്ഡങ്ങളിൽ 8-ലും മറ്റു 3 യുഗങ്ങളിലുള്ളവരും മുക്തി തങ്ങൾക്കു സാധ്യമല്ലാകയാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലീതാതരം കൈവണങ്ങിയിടുന്നു. അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതു കാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ. ഇതിലെന്താ പറയുന്നത്? ദേവന്മാരും മറ്റുള്ള ലോകങ്ങളിലുള്ള ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നു ഭാരതഭൂമി കലിയുഗത്തില് ഈ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത് അല്ലെ. ഇപ്പോഴ് ദേവന്മാരെ ആഗ്രഹിക്കുന്നു പുൽക്കൊടിയായിട്ട്. അപ്പൊ ഉദാഹരണ തിരുമേനി പറയുന്നു, നമ്മളിപ്പോ കലിയുഗത്തിലാണ് ജീവിക്കുന്നത് അല്ലെ. ഇവിടെ ഭാരതവർഷത്തിലാണ്, ഭാരതഖണ്ഡത്തിലാണ് ജീവിക്കുന്നത് അല്ലെ. അതും നരന്മാരായിട്ടാണ്, മനുഷ്യരായിട്ട് നമുക്ക് ജന്മം ലഭിക്കുന്നു അല്ലെ. എന്നിട്ട് നമ്മള് തിരുനാമങ്ങൾ ജപിക്കാത്ത വെറുതെ ജന്മം പാഴാക്കി കളയുന്നു എന്ന് കുന്താനം തിരുമേനി വിലപിക്കും അല്ലെ. എത്ര കഷ്ടമാണ്, ഇത് നിർഭാഗ്യമാണ്. ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ട് അത് വെറുതെ പാഴാക്കി കളയുന്നു. ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നു ഇങ്ങനെ ഉള്ള ജന്മത്തിനായിട്ട്. പ്രഭാതരുടെ പറയുന്നു, അതുകൊണ്ട് ഒരാൾ കൃഷ്ണാബോധം സ്വീകരിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും വേണം. അതിനാണ് നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, മറ്റുള്ള ജന്മങ്ങളിലൊക്കെ നമുക്ക് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇത് മറ്റുള്ള ജന്മങ്ങളിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അതിന് മാത്രമായിട്ട് ഇങ്ങനത്തെയുള്ള ഒരു മനുഷ്യ ശരീരം ആവശ്യമില്ല. അതിന് മൃഗങ്ങളുടേതായാലും സാധിക്കും അല്ലെ. മനുഷ്യജന്മം ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതെന്തിനാണ്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് നൽകിയിട്ടുള്ള ഒരു അത്രയും ഭാഗ്യമായിട്ടുള്ള ജന്മമാണ്. അടുത്ത ശ്ലോകം പറയുന്നത്, കൽപ്പായുഷാം സ്ഥാന ജയാത് പുനർഭവാഷണായുഷാം ഭാരത ഭൂജയോവരം. ക്ഷണേന മർത്യേന കൃതം മനസ്സിനഃ സന്യസ്യ സംയാന്ത്യഭയം പദയം ഹരേ. ബ്രഹ്മലോകത്ത് കോടിക്കണക്കിന് വർഷങ്ങളുടെ ജീവിതം നേടുന്നതിനേക്കാൾ അഭികാമ്യം ഭാരതവർഷത്തിലെ ഹ്രസ്വകാലത്തെ ജീവിതമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു വ്യക്തി ബ്രഹ്മലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും അവന് വീണ്ടും ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിലേക്ക് മടങ്ങി വരണം. അധമലോകമായ ഭാരതവർഷത്തിലെ ജീവിത കാലയളവ് വളരെ ചുരുങ്ങിയതാണെങ്കിലും അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് ആ ചുരുങ്ങിയ കാലയളവിൽ സ്വയം കൃഷ്ണാവത്തിലേക്ക് പൂർണ്ണമായും ഉയരുവാനും ഭഗവാന്റെ പാദപത്മങ്ങളിൽ പൂർണ്ണമായി സമർപ്പിതനായ ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത നേടാനും കഴിയും. അപ്രകാരം ഒരുവൻ ഈ ഒരു ഭൗതിക ശരീരത്തിലെ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളോ ഉത്കണ്ഠയോ ഇല്ലാതെ വൈകുണ്ഠ ലോകം പ്രാപിക്കുന്നു. ദേവന്മാരെ വീണ്ടും എന്താ പറയുന്നത്? ബ്രഹ്മലോകത്ത് കോടിക്കണക്കിന് വർഷങ്ങളുടെ ജീവിതം അല്ലെ. ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇവിടെയുള്ള ആയുസുമായിട്ട് വെച്ച് നോക്കുമ്പോൾ വളരെ ദീർഘമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ അതിലും വളരെ മഹത്തരമായിട്ടുള്ളതാണ് ഭാരതഭൂമിയിലെ ഈ ചുരുങ്ങിയ കാലയളവിൽ ജീവിക്കുക എന്നുള്ളത് എന്ന് പറയും. ഇപ്പോ ഉയർന്ന ലോകങ്ങളിൽ പോയാലും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, ആ ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തിനാണ് ഭഗവാൻ പറയുന്നു. ബ്രഹ്മലോകത്തിലോളം എത്തിച്ചേർന്നാലും അവിടെ നിന്നും തിരിച്ചു വരേണ്ടതായിട്ടുണ്ട് അല്ലെ. അപ്പോ ഓക്കെ, 4 ചതുർയുഗങ്ങൾ കൂട്ടിയാൽ കിട്ടുന്നതാണ് ഒരു മഹായുഗം എന്ന് പറയുന്നത്. 43,20,000 വർഷം. അത്തരം 1000 മഹായുഗങ്ങൾ ചേരുന്നതാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. ഈ കൽപ്പമാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ. അപ്പൊ ഇത്ര തന്നെ രാത്രി. അപ്പോ ഇങ്ങനെയുള്ള 100 ബ്രഹ്മാവിന് 100 വയസ്സാവുമ്പോഴാണ് ബ്രഹ്മാവ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക്.
അത്രയും കൂടിയ കാലദൈർഘ്യമാണ് അല്ലെ. ഭൂമിയിലേത് വെച്ച് നോക്കുമ്പോൾ ഭൂമിയിലെ ആൾക്കാർക്കുള്ള നിസ്സാരമായിട്ടുള്ള നമ്മളൊരു ചെറിയ മനുഷ്യരുടെ കണ്ണില് ചെറിയ പാറ്റ അല്ലെ ഒരു കൊതുക്, അപ്പൊ അതൊക്കെ എന്താണ് നിസ്സാരമായിട്ടുള്ള അല്ലെ. ഒരു മഴപ്പാറ്റൊക്കെ കാണാം, അത് ആ ലൈറ്റിന്റെ അടുത്ത് പോയി ഉടനെ തന്നെ അത് കരിഞ്ഞു വീഴും അല്ലെ. ശരിയായി. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ ജീവി നമ്മുടെ കണ്ണിലെ ഒരു ചെറിയ ജീവി എങ്ങനെയാണോ അത്രയും നിസ്സാരമായിട്ടുള്ളതാണ് ദേവന്മാരുടെ കണ്ണിൽ ഈ മനുഷ്യ ജന്മം എന്ന് പറയും, ഈ ഭാരതഭൂമിയിൽ മനുഷ്യരുടെ ജീവിതം എന്ന് പറയും. അത്രയും ചെറിയ ആയുർദൻ അല്ലെ. എന്നാൽ അവരുടെ എന്താണ് ദേവന്മാരുടെ ബ്രഹ്മാവിൻ്റെതൊക്കെ നമ്മുടേതിനേക്കാളും എത്രയോ കൊടാന് കൂടിയാണ് അല്ലെ. നമ്മളിവിടെ കലിയുഗത്തിൽ തന്നെ, കലിയുഗം തന്നെ 4,32,000 വർഷം, അതിൽ അത്രയും പോലും നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ അകത്ത് ഏറിയാൽ ഒരു 100 അല്ലെ, 100 കുറഞ്ഞ് വരുന്നു അല്ലെ. ഇന്നലെ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, കുറെ കാലം അങ്ങനെ പോയിട്ട് അവസാനം. എന്നാൽ പ്രായണ അല്പായുഷ സത്യ കലോസ്മി, ഭാഗവതം പറയുന്നതാണ് അല്പായുസുക്കളാണ്. ഈ കലിയുഗം പുരോഗമിക്കും തോറും അത്രയും ആയുർദൈർഘ്യം കുറഞ്ഞു വരുന്നത്. അപ്പൊ ദേവന്മാര് നോക്കുമ്പോൾ ഈ മനുഷ്യരുടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കുറെ കാലം നമ്മൾ അഹങ്കരിക്കുന്നു അല്ലെ. അതാണ് യുധിഷ്ഠിര മഹാരാജാവും യമധർമ്മനും തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് എല്ലാവരും ചിന്തിക്കുന്നു ഞാൻ ഒരിക്കലും മരിക്കില്ല എന്നുള്ളത്. എല്ലാവരും ഓരോ നിമിഷവും ഓരോരോ ആൾക്കാരും മരിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നാലേ ഞാൻ വിചാരിക്കുന്നു ഞാൻ അടുത്ത കാലത്തൊന്നും മരിക്കില്ല. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. എല്ലാവരും എന്താ വിചാരിക്കുന്നത്, ഞാൻ അടുത്ത കാലത്തൊന്നും മരിക്കില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോ മറ്റുള്ളവരൊക്കെ അല്ലെ, പല ആൾക്കാരും കാണാൻ രാവിലെയൊക്കെ ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ നോക്കും. ഈ വ്യക്തി അറിയുന്നില്ല അതിന് നാളെ ഈ പേജിൽ എന്റെ ഫോട്ടോ ആണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം അവരറിയുന്നില്ല, അവരൊരിക്കലും ചിന്തിക്കില്ല അല്ലെ. എന്നാൽ തീർച്ചയായിട്ടും അങ്ങനെ വരും അല്ലെ. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം, യമരാജന് യാതൊരു കാരുണ്യം അല്ലെ. എന്നാൽ ആരാണോ ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്ന അവർക്ക് ആയുസ് വർദ്ധിക്കും. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കൊക്കെ പ്രായമായിരുന്നു അല്ലെ. ബലരാമനോട് പ്രാർത്ഥിക്കുകയുണ്ടായി അവരൊക്കെ, ഞങ്ങളൊക്കെ പ്രായമായി, നമുക്ക് ഈ ഭഗവാന്റെ സത്കഥകൾ മുഴുവനായിട്ട് കേൾക്കണമുണ്ടെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞല്ലേ. ആയിരക്കണക്കിന് വർഷങ്ങൾ അവർക്ക് ആയുസ് നൽകിയിട്ടുണ്ടായി ബലരാം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുകയും പാരായണം ചെയ്യുന്നവർക്ക് അവരുടെ ആയുസ് നീട്ടിപ്പോകുന്നു. എന്നാൽ ആരാണോ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് അവരുടെ ആയുസ് ഓരോ ദിവസവും സൂര്യാസ്തമയത്തോടു കൂടി അവരുടെ ആയുർദൈർഘ്യം ചുരുങ്ങി വരുന്നു എന്ന് ഭാഗത്ത് അല്ലെ. അപ്പോ ഇവിടെ മനുഷ്യരുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് അത്രയും ചുരുങ്ങിയ ആയുർദൈർഘ്യമാണ്. എങ്കിലും ദേവന്മാര് പറയുന്നു അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഈ ലക്ഷക്കണക്കിന് വർഷങ്ങൾ, കോടിക്കണക്കിന് വർഷങ്ങൾ ആയുസ് ലഭിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഭാരതഭൂമിയില് അത്രയും ചുരുങ്ങിയ കാലമാണെങ്കിലും അത് ലഭിച്ചാൽ മതിയായെന്ന് പറയും. എന്ത് ഭാഗ്യവാന്മാരാണ്. അതാണ് അവർക്ക് ഇവിടുന്ന് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അവരുടെ കർമ്മഫലങ്ങളൊക്കെ ഇല്ലാതാക്കി തീർത്തുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ദേവന്മാരുടെ കണക്കൂട്ടൽ എന്താണ്? ഇത് അധമലോകമാണ് അല്ലെ. അധമലോകമായ ഭാരതവർഷത്തിലെ ജീവിത കാലയളവ് വളരെ ചുരുങ്ങിയതാണെങ്കിലും അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് ആ ചുരുങ്ങിയ കാലയളവിൽ സ്വയം കൃഷ്ണാബോധത്തിലേക്ക് പൂർണ്ണമായി വരുവാനും ഭഗവാന്റെ പാദപത്മങ്ങളിൽ പൂർണ്ണ സമർപ്പിതനായ ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത നേടുവാനും കഴിയും. അപ്രകാരം ഒരുവൻ ഭൗതിക ശരീരത്തിൽ ആവർത്തിച്ചുകൊണ്ട് ജന്മമരണങ്ങളോ ഉത്കണ്ഠയോ ഇല്ലാത്ത വൈകുണ്ഠ ലോകം. നമ്മൾ ധാരാളം വൃക്ഷങ്ങളൊക്കെ കണ്ടിട്ട് പോലെ മരങ്ങളൊക്കെ റോഡ് സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങൾ, ഇപ്പൊ ഹൈവേ ഒക്കെ വരുമ്പോൾ അതൊക്കെ മുറിച്ച് മാറ്റി അല്ലെങ്കിൽ വലിയ വലിയ മരങ്ങളൊക്കെ കാണാം. അതൊക്കെ 300-400 വർഷങ്ങളൊക്കെയുള്ള വലിയ വലിയ മരങ്ങളൊക്കെ കാണാം. ചില സ്ഥലങ്ങൾ, ചില കാടുകളിലൊക്കെ പോയാലും കാണാം വലിയ വലിയ മരങ്ങളൊക്കെ. അവരൊക്കെ എന്താണ് 400-500 വർഷങ്ങളൊക്കെ ആയി അതങ്ങനെ നിൽക്കുന്നു അല്ലെ. അതുകൊണ്ട് അവർക്ക് വലിയ പ്രയോജനമൊന്നുമില്ല ആ മരത്തിന് അല്ലെ. മറ്റുള്ളവർക്ക് അതിന്റെ തണല് കിട്ടും, അതിന്റെ മരം ഇതാക്കും, എന്നാൽ അവർക്ക് വലിയ പ്രയോജനമില്ല. 400 വർഷം 500 വർഷം ജീവിച്ചു. എന്നാൽ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി അല്പം കൃഷ്ണാബോധം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. ഇത്ര കൂടുതൽ കാലം ജീവിക്കുക എന്നത് അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഇത്രയും ആയുസൊന്നുമില്ലെങ്കിലും ഭാരതവർഷത്തില് ജനിച്ചാൽ മതിയെന്ന് ദേവന്മാര് ആഗ്രഹിക്കുന്നു. ഇവിടെയുള്ളവരെ കണ്ടിട്ട് അസൂയാവുന്നവർക്ക്, ഇങ്ങനെ ഭാരതഭൂമിയിൽ ഇവരൊക്കെ എത്ര ഭാഗ്യം ചെയ്തത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള
ആ ജന്മം ലഭിച്ചു. നമ്മളെന്താ ചെയ്യുന്നത് ഇവിടെ? ഇത് അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണെന്ന് പറഞ്ഞല്ലേ യങ്സ്റ്റേഴ്സ് ഒക്കെ പ്രത്യേകിച്ച് കാണാം. അവരൊക്കെ എന്താണ്, ഈ ഒരു ജന്മമേ ഉള്ളൂ നമുക്കിത് അടിച്ചു പൊളിച്ച് ജീവിക്കണം. കൃഷ്ണാവത് ഹരേ കൃഷ്ണ ഹരേ രാമ പോവാൻ പറയട്ടെ. കോളേജിലൊക്കെ പിള്ളേർ അവരോടൊക്കെ പറയുമ്പോ അവരെ അങ്ങനെയാണ് പറയാ. എന്താണ്, ഇതൊന്നും ജന്മം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത് വെറുതെ ഹരേ കൃഷ്ണ ജപിച്ചിട്ട് കളയാനായിട്ടുള്ളതല്ല, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കുവാനായിട്ടുള്ളതാണ്. അപ്പൊ അത്രയും ദൗർഭാഗ്യം, പ്രഭുപാദർ പറയും അൺഫോർച്ചുനേറ്റ്, അത്രയും നിർഭാഗ്യകരം, അത്രയും ദൗർഭാഗ്യമാണ് അവര് കൃഷ്ണാബോധം ഭഗവാൻ അവരുടെ അടുത്ത് വന്നിട്ടും ഭഗവത്ഗീതയായിട്ടോ ഭാഗവതമായിട്ടോ അല്ലെ തിരുനാമമായിട്ടോ ഒക്കെ ഭഗവാൻ അവരുടെ അടുത്ത് എത്തിയിട്ടും അവരെ അത് സ്വീകരിക്കുവാൻ തയ്യാറല്ല. അത്രയും ഭാഗ്യവാന്മാർ, അത്രയും പാപികളായിട്ടവർ. പ്രഭുപാദർ ഈ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യം ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നല്ലേ. നമ്മൾ കഴിഞ്ഞ നേരത്തെയുള്ള ശ്ലോകങ്ങൾ 21ാമത്തെ ശ്ലോകത്തിലും എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ മുന്നേയുള്ള ശ്ലോകത്തിലും എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള എന്താണ്, ഭാരതഭൂമി ദേഹൈല മനുഷ്യ ജന്മയാര ജന്മസാർത്ഥകരീകര പരോപകാരം. ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും അവിടെ ഈ മനുഷ്യജന്മം അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കണം, കൃഷ്ണാബോധം സ്വീകരിക്കണം, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകണം. അതാണ് പരോപകാരം. യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക എന്നുള്ളത്. നമ്മൾ പല പരോപകാരവും ചെയ്യും അല്ലെ. ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, വസ്ത്രം നൽകും, ജോലി വാങ്ങിച്ചു കൊടുക്കും, പണം നൽകും. ഇതൊക്കെ അല്പസമയത്തേക്കുള്ള ആശ്വാസം. യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത് ഇനിയും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുവാനായിട്ട് ഈ ഭൗതിക ലോകത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് അല്ലെ. ഇനി ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതിരിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സഹായിക്കാൻ കഴിയില്ല. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. ഇത് ചെയ്യാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരാളുടെയും കർത്തവ്യമാണ് കൃഷ്ണാബോധം സ്വീകരിക്കുക. അവരുടെ കടമയാണ് കൃഷ്ണാബോധം സ്വീകരിച്ചിട്ട് മറ്റുള്ളവരെയും കൃഷ്ണാബോധവാന്മാരൊക്കെ. നമ്മൾ സ്വയം കൃഷ്ണാബോധം സ്വീകരിച്ചിട്ട് നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, മറ്റുള്ളവർക്കും ഉപകാരം ചെയ്യാൻ. എന്താണ്, മറ്റുള്ളവരെയും കൃഷ്ണാബോധം ഉപദേശിക്കുക, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക, അവരെയും കൃഷ്ണാബോധവാനാക്കുക. ഭാരതവർഷഭൂമിയിൽ ജന്മമെടുക്കുന്ന ഒരുവൻ കൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ നേരിട്ട് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പഠിക്കാനും അതിന്റെ വെളിച്ചത്തിൽ തന്റെ മനുഷ്യ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കുവാനും അവസരം ലഭിക്കുന്ന ഒരുവൻ മറ്റെല്ലാ വിശ്വാസ പ്രമാണങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണന് സ്വയം കൃഷ്ണൻ തൽക്ഷണം അവന്റെ ഉത്തരവാദിത്തമേറ്റ് അവനെ കഴിഞ്ഞ കാല പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും മുക്തനാക്കുകയും ചെയ്യും. ഭഗവാൻ പറയും, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം പ്രജാഹം ത്വം സർവപാപിഭ്യോ മോക്ഷിഷ്യാമി. സകല പാപപ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ ശരണം പ്രാപിച്ച ഒരു വ്യക്തിയെ അതിൽ നിന്നൊക്കെ മോചിക്കും. അതിനാൽ കൃഷ്ണൻ സ്വയം ശുപാർശ ചെയ്തതിനാൽ ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കണം. മന്മനാഭവ മദ്ഭക്തോ മത്യാചിമാ നമസ്കാരം. എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന്റെ ഭക്തനായി തീരുക, ഭഗവാനെ ആരാധിക്കുകയും ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക. ഒരു കുട്ടിക്ക് പോലും വളരെ നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. ഇത് എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ട് ഈ പാത സ്വീകരിക്കുന്നു? അപ്പോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? വലിയ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് യജ്ഞങ്ങളൊന്നും ചെയ്യാനായിട്ട് ഭഗവാൻ പറഞ്ഞ അല്ലെ. എന്നെ നമസ്കരിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുക അല്ലെ. ഇത്രയേ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ ആരാധിക്കുക. അത് ഏത് ചെറിയ കുട്ടിക്ക് വേണമെങ്കിലും സാധിക്കുന്നതാണ്. അതിന് വലിയ വിദ്യാഭ്യാസമോ പണമോ അല്ലെ ഇതൊന്നും. നേരത്തെ നമ്മൾ പറഞ്ഞു, ഭഗവാനെ സമീപിക്കുവാനായിട്ട്, ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സമ്പത്തോ സൗന്ദര്യമോ വിദ്യാഭ്യാസമോ ഇതൊന്നും ആവശ്യമില്ല. അതെ, സിൻസിയർ ആയിട്ട് നമ്മൾ ഭക്തിത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം. അതിന് വേറെ യാതൊരു ക്വാളിഫിക്കേഷനും വേണ്ട. ഒരുവൻ കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ പിന്തുടരാൻ തീർച്ചയായും ശ്രമിക്കുകയും ഭഗവത് സന്നിധിയിലേക്ക് ഉയർത്തപ്പെടാൻ അർഹനായി തീരുകയും വേണം. തൊപ്താദേഹം പുനർജന്മനെ ദിമാമേതി സോച്ച്. ഒരുവൻ കൃഷ്ണനിലേക്ക് നേരിട്ട് പോവുകയും അദ്ദേഹത്തിന്റെ സേവനങ്ങളിൽ മുഴുകുകയും ചെയ്യണം. ഭാരതവർഷത്തിലെ ജനങ്ങൾക്ക് നൽകപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ അവസരമാണ്. ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോവാൻ യോഗ്യനാകുന്ന ഒരാൾ ഒരിക്കലും അവന്റെ കർമ്മങ്ങളുടെ സത്കർമ്മങ്ങളായ ദുഷ്കർമ്മങ്ങളായാലും ഫലങ്ങൾ അനുഭവിക്കുവാൻ ഇടയാകും. ഇവിടുന്ന് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെന്ന് എല്ലാ കർമ്മഫലങ്ങളും ഇല്ലാതാക്കിയിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കും. അല്ലാതെ കുറെ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്?
ഉപരിലോകങ്ങളിലൊക്കെ പോവാം. നേരത്തെ പറഞ്ഞ പോലെ ദേവന്മാരുടെ ലോകത്തൊക്കെ പോവാം. അവിടെ കുറെ കാലം സുഖസൗകര്യങ്ങളൊക്കെ ആസ്വദിക്കാം. പിന്നീട് ഇവിടെ തിരിച്ചു വരുമ്പോ എന്താണ്, കലിയുഗത്തിലെ നല്ല കാലഘട്ടമൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഭക്തി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇനി കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ തീരെ സാധിക്കില്ല. അപ്പോ പ്രഭുപാദർ പറയുന്നത് നമ്മൾ ഇനിയൊരു അവസരത്തിനായിട്ട് വീണ്ടും കാത്തിക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇനി ഈ ജന്മം അങ്ങനെയൊക്കെ പോയി, ഇനി അടുത്ത ജന്മം ആവട്ടെ. അടുത്ത ജന്മം സാധിക്കും. എന്നാൽ നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണ്, നമുക്ക് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോവാം. അവിടെ 10,000-കണക്കിന് വർഷങ്ങൾ ആയുസാണ്. ആ 10,000-കണക്കിന് വർഷങ്ങളൊക്കെ അവിടെ ജീവിച്ചിട്ട് തിരിച്ച് ഇവിടെ ഭൂമിയിലേക്ക് വരുമ്പോ എന്ത് സംഭവിക്കും? ഈ ഭൂമിയിലെ കലിയുഗത്തിലെ സുവർണ കാലഘട്ടം, കലിയുഗത്തിലെ പ്രഥമ സന്ധ്യ അല്ലെ, ഇതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഇവിടെ അവതരിച്ചിരിക്കുന്നു. ആ ഒരു 10,000, അതുകൊണ്ട് തന്നെ ഈ ഒരു 10,000 വർഷം കലിയുഗത്തിലെ പ്രഥമ സന്ധ്യയിൽ ഈ 10,000 വർഷങ്ങള് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ വളരെ അനുയോജ്യമായിട്ടുള്ളതാണെന്ന് പ്രഭുപാദർ പറയും. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ തന്നെ മതി ഈ 10,000 വർഷത്തേക്ക് എന്ന് പറയും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ 10,000 വർഷങ്ങൾ കഴിഞ്ഞാൽ ഭക്തന്മാരെ ഇല്ലാതാവും. ഭഗവത്ഗീത ഇതൊക്കെ ഇല്ലാതായിത്തീരും. പുണ്യ നദികളൊക്കെ അപ്രത്യക്ഷമാകും എന്ന് പറയും. അധർമ്മികളെ കൊണ്ട് പെരുകും ലോകം. അപ്പോ പിന്നീട് നമ്മള് ദേവലോകത്തൊക്കെ പോയി തിരിച്ചു വരുമ്പോ എന്ത് സംഭവിക്കുക? ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞിരിക്കും അല്ലെ. പിന്നെ ഇവിടെ വന്നിട്ട് ഭക്തി ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കില്ല. ഇപ്പോഴും തന്നെ പ്രയാസം. ഇനി അപ്പോ ഒരു 10,000 വർഷം കഴിഞ്ഞിട്ടാകുമ്പോ എന്തായിരിക്കും സ്ഥിതി അല്ലെ. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, ഇനി നമ്മൾ ഈ ജന്മം വെറുതെ വേസ്റ്റാക്കി കളഞ്ഞിട്ട് ഇനി ഒരു അടുത്ത ജന്മത്തിനായിട്ട് കാത്തു നിൽക്കുന്നത്. ഈ ജന്മം നിങ്ങൾ കൃഷ്ണന് കൊടുക്കൂ. എത്രയോ ജന്മങ്ങൾ നമുക്കുണ്ടായി അല്ലെ. പൂന്താനം പറഞ്ഞാൽ എത്ര ജന്മം മലത്തിൽ കിടന്ന്, എത്ര ജന്മം മരങ്ങളായി കഴിഞ്ഞതും എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ. അപ്പോ അങ്ങനെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ മനുഷ്യ ജന്മം ലഭിച്ചത് അല്ലെ. പ്രഭുപാദർ പറഞ്ഞു, ഈ ഒരു ജന്മം നിങ്ങൾ കൃഷ്ണന് വേണ്ടി നൽകുക. ഇത്രയും കാലത്തെ ജന്മങ്ങളൊക്കെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചു തീർത്തു അല്ലെ. വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നതിന്റെ. എന്നാൽ ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് പറയുന്നു. ഭഗവാൻ എന്താ പറഞ്ഞേ? മന്മനാഭവമദ്ഭക്ത മദ്യാചി നമസ്കരി. ഭഗവാൻ പറയുന്നു, എന്നെ ഓർക്കൂ, എന്റെ ഭക്തനാവൂ, എന്നെ നമസ്കരിക്കൂ, എന്നെ ആരാധിക്കുകയും ചെയ്യൂ. തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഇതുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. 24-ാമത്തെ ശ്ലോകം അത് വളരെ പ്രധാനപ്പെട്ട. എന്താ പറയുന്നത്? എത്ര വൈകുണ്ഠ കഥാസുതാപകാന സാധു ഭാഗവതസ്തദാശ്രയ നയത്ര യജ്ഞേശമകാമഹോത്സവ സുരേശലോകോപി നവൈ സേവ്യതാം. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് അത്യുന്നത ലോകത്തിലായാൽ പോലും അവിടെ പരമദിയോതപുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ പരിശുദ്ധ ഗംഗാപ്രവാഹം ഇല്ലെങ്കിൽ, അത്തരമൊരു പുണ്യനദിയുടെ തീരങ്ങളിൽ ഭക്തിത സേവനങ്ങളിൽ മുഴുകുന്ന ഭക്തന്മാരില്ലെങ്കിൽ, അവിടെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാനുള്ള സങ്കീർത്തന യത്നങ്ങളില്ലെങ്കിൽ, പ്രത്യേകിച്ചും ഈ യുഗത്തിൽ സങ്കീർത്തന യത്നം ശുപാർശ ചെയ്യപ്പെട്ടുള്ളതിന് ആ സ്ഥലത്തോട് യാതൊരു താല്പര്യവും ഉണ്ടാകും. ദേവന്മാർ പറയുന്നത് എന്താണ്? ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉയർന്ന ലോകത്തിലായാൽ പോലും അവിടെ ഭഗവാനെ കുറിച്ചുള്ള സംബന്ധിച്ച കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ, ഭക്തന്മാർ അവിടെ ഇല്ലെങ്കിൽ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അവിടെ ഇല്ലെങ്കിൽ, ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം അവിടെ നടക്കുന്നില്ലെങ്കിൽ, ഇതാണ് ആ സ്ഥലം ഒരാൾക്ക്, ബുദ്ധിമാനായിട്ടുള്ള ഒരാൾക്ക് ജീവിക്കുവാൻ പര്യാപ്തമായിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു. ഒരു താല്പര്യവും ഉണ്ടാവില്ല അങ്ങനെ ഒരാൾക്ക്. ദേവലോകത്തിൽ എന്താണ്? സദാസമയവും ഭഗവാന്റെ നാമമൊന്നും കേൾക്കാൻ പറ്റില്ല അല്ലെ. അവര് ഇന്ദ്രിയാസ്വാദനത്തിനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ട് അവിടെ സോമരസം പാനം ചെയ്യും, അപ്സരസുകളൊക്കെ നൃത്തം ചെയ്യും അല്ലെ, ഗന്ധർവന്മാര് പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കും. അപ്പോ ഇവിടെ ഒന്നും ഭഗവാനെ സംബന്ധിച്ചിട്ടായിരിക്കില്ല. ഇന്ദ്രനെ പുകഴ്ത്തിക്കൊണ്ട് മറ്റുള്ളവരൊക്കെ കീർത്തനങ്ങൾ ചൊല്ലുന്നില്ലേ. എപ്പോഴെങ്കിലും ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് പോകുന്നുണ്ടെങ്കിൽ, നാരദമുനിയെ പോലുള്ള ശുദ്ധഭക്തന്മാരൊക്കെ പലപ്പോഴും ഇന്ദ്രനെയൊക്കെ സന്ദർശിക്കാൻ അല്ലെ. അപ്പോഴും മാത്രമേ അവർക്കൊരു ഭഗവാന്റെ ഭക്തന്റെ ദർശനമൊക്കെ ലഭിക്കുന്നുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് അവര് പറയുന്നു, ഇവിടെ യാതൊന്നുമില്ല ഭഗവാന്റെ. അതുകൊണ്ട് ഈ ഉയർന്ന ലോകത്തില് നമുക്ക് യാതൊരു തൃപ്തിയുമില്ല. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഈ ഭാരതഭൂമിയില് ബംഗാളില് നവദ്വീപിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുകയുണ്ടായിട്ടില്ലേ. അതുകൊണ്ട് ചില ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നു, ഈ വിശ്വ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രഹം ഈ ഭൂമിയാണെന്നും
ഈ പ്രപഞ്ചത്തിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഈ ഗ്രഹം ഭൂമിയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഭാരതവർഷമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഭാരതവർഷമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം. അപ്പോ അവിടെ തന്നെ ഈ ഭാരതവർഷത്തിൽ ബംഗാളിൽ നദിയിൽ നവദ്വീപുമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇവിടെ വെച്ചിട്ട് ഈ വിശ്വപ്രപഞ്ചത്തിലെ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഭാരതവർഷം. ഭാരതവർഷത്തില് ബംഗാൾ എന്തുകൊണ്ടാണ് ഇത്രയും പ്രശസ്തമായിരിക്കുന്നത്? അവിടെ നദിയ ജില്ലയിൽ നവദ്വീപിലാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. ഈ നവദ്വീപ് എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലുള്ള ശതദ്വീപാണ്. അതുകൊണ്ടാണ് പറയുന്നത് വൃന്ദാവനവും നവദ്വീപും തമ്മിൽ വ്യത്യാസമില്ല. അതിങ്ങനെ കരുതുന്ന ആള് വൃന്ദാവനവും മായാപൂരും തമ്മിൽ വ്യത്യസ്തമാണെന്ന് കരുതുന്നത് ദാം അപരാധാണെന്ന് പറയുന്നത്. ഇത് രണ്ടും ആധ്യാത്മിക ലോകത്തുള്ള ഇവിടെ രാധാറാണി ലീലകൾ ചെയ്യാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് നൽകിയിട്ടുള്ളതാണ് ശതദ്വീപ്. ഗോലോക വൃന്ദാവനത്തിലുള്ള ശതദ്വീപാണ് നവദ്വീപ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പ്രഭാതർ പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഹരേ കൃഷ്ണ മഹാമന്ത്ര യജ്ഞത്തിന് ആരംഭം കുറിക്കുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷനായത് ഇവിടെയാണ്. കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാംഗാസ്ത്ര ഭാഷതം യജ്ഞ സങ്കീർത്തന പ്രായ ജന്തി സുമേധസ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എല്ലായ്പ്പോഴും ശ്രീ നിത്യാനന്ദൻ, ഗദാധരൻ, അദ്വൈതൻ ആദിയായവരെ പോലുള്ള അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ അനുയായികളാലും ശ്രീവാസനെ പോലുള്ള ശ്രീവാസനെ പോലുള്ള ധാരാളം ഭക്തന്മാരാലും അകമ്പടി സേവിക്കുന്നു. അവർ എല്ലായ്പ്പോഴും ഭഗവാന്റെ തിരുനാമം കീർത്തിക്കുകയും കൃഷ്ണനെ കുറിച്ച് വിവരിക്കുകയും ചെയ്യുന്നതിനായതിനാൽ പ്രപഞ്ചത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഇതാണ്. നമ്മള് രൂപഗോസ്വാമി പറയുന്നുണ്ട് അല്ലെ, ഇതുപോലെ എന്താണ് മധുരയാണ് ഏറ്റവും പുണ്യസ്ഥലം അല്ലെ. അവിടെ തന്നെ ഇതിൽ വൃന്ദാവനമാണ്, വൃന്ദാവനത്തില് ഗോവർദ്ധനമാണ്, അതില് രാധാകുണ്ടാണെന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ രാധാകൃഷ്ണന്മാരുടെ ലീല അല്ലെ. അതുപോലെ അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നിട്ടുള്ളതാണ് നവദ്വീപിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട്. അപ്പൊ അവിടം അത്രയും പുണ്യമുള്ളതാണ്, അവിടം അത്രയും പവിത്രമായിട്ടുള്ളതാണ് ആ നവദ്വീപിൽ അല്ലെ. അവിടെയാണ് ശ്രീല പ്രഭുപാദര് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ കേന്ദ്ര പ്രഭുപാദർ അവിടെ പറയുന്നു. അപ്പോ അവിടെ സങ്കീർത്തനം സദാസമയം സങ്കീർത്തനം നടക്കുന്നു ശ്രീവാസാങ്കണില്, ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ. അവിടെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു എപ്പോഴും സങ്കീർത്തനം. അപ്പൊ അവിടെ പറയുന്നു ആരാണോ അവിടെ പോയിട്ട് സങ്കീർത്തനം ചെയ്യുന്നത് അവരുടെ കൂടെ പഞ്ചതത്വ എന്താ പറയുക ശ്രീ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, മറ്റുള്ളവരും പാർഷദന്മാരും ഒക്കെ അവരുടെ കൂടെ നൃത്തം ചെയ്യും. അവരുടെ അടുത്ത് അവരുടെ കീർത്തനം ചെയ്യുമ്പോൾ അവിടെ നൃത്തം ചെയ്യുമെന്ന് പറയും. നമുക്ക് കാണാൻ കഴിയില്ല, നമ്മുടെ ചർമ്മ ശുശ്രൂഷയുണ്ട് അല്ലെ. പ്രേമാഞ്ജന ചുരിത പ്രേമത്തിന്റെ അഞ്ജനം എഴുതുക ശുദ്ധ ഭക്തന്മാർക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും പ്രഭുപാദര് ഇവിടെ മായാപൂരിൽ വെച്ചിട്ട് പറയുകയുണ്ടായി. കുറച്ച് ഭക്തന്മാരുടെ ഒക്കെ കൂടെ നമ്മുടെ ഗുരുമഹാരാജ് ശ്രീ ജയപതാക സ്വാമി ജയപതാക നിനക്ക് കാണാലോ എവിടെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു ഒക്കെ നൃത്തം ചെയ്തുകൊണ്ടേ. അപ്പോ ഗുരുമഹാരാജ് അത്രയും വിനയത്തോടെ ഒന്നും മിണ്ടാതെ ഇരുന്നു. പിന്നെ വീണ്ടും ചോദിച്ചപ്പോ ഇല്ല പ്രഭുപാദൻ. പ്രഭുപാദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിനക്ക് കാണാം, നീ കളവ് പറയുന്നതാണ്. ആണ് പ്രഭുപാദര് വേറൊരു അവസരത്തിൽ പറയുന്നുണ്ടായി. ശ്രീ ജയപതാക സ്വാമി ഗുരുമഹാരാജ് അദ്ദേഹം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീലയുള്ള പാർഷദനാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് ഉണ്ടായിരുന്നിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശുദ്ധ ഭക്തനാണ്. ഇവിടെ വീണ്ടും പതിതാത്മാക്കളെ ഉദ്ധരിക്കുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു അയച്ചു. അപ്പൊ അദ്ദേഹത്തിന് കാണാം, എന്നാല് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് അത് കാണാൻ പലപ്പോഴും വേറെ ലീലകളൊക്കെ ഗുരുമഹാരാജ് തന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കീർത്തനത്തിന്റെ ഇടയിലൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ പറയുകയുണ്ടായി. ഓരോ അവര് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു പല ലീലകളൊക്കെ ചെയ്ത് അവർ ഡാൻസ് ചെയ്യുന്നതിനുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അവർ ശുദ്ധ ഭക്തന്മാർക്ക് കാണാം ഇപ്പോഴും അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു. വൃന്ദാവനത്തിൽ എങ്ങനെയാണോ രാധാകൃഷ്ണന്മാരുടെ നിത്യലീലകൾ ഇപ്പോഴും നടക്കുന്നത് അല്ലെ, അവിടെയൊക്കെ നിധിവനത്തിലൊക്കെ ഇപ്പോഴും അവിടെ ലീലകൾ നടക്കുന്നു. അവിടെ ആരും പോവില്ല എന്ന് പറയും സന്ധ്യ കഴിഞ്ഞാൽ. അവിടെ ഇപ്പോഴും ലീലകൾ. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീലകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ് നവദ്വീപിൽ മായാപൂരിൽ.
ഇവിടെ പറഞ്ഞിട്ടുള്ളത് പോലെ ജനങ്ങൾക്ക് സന്ദർശിക്കുവാനും അവരെല്ലായ്പ്പോഴും ഭഗവാന്റെ നാമം കീർത്തിക്കും, കൃഷ്ണ ഭഗവാനെ കുറിച്ച് വിവരിക്കുകയും ചെയ്യും. ആയതിനാൽ പ്രപഞ്ചത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഇതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് പോലെ ജനങ്ങൾക്ക് സന്ദർശിക്കുവാനും നിരന്തരം സങ്കീർത്തന യജ്ഞോത്സവം അനുഷ്ഠിക്കുവാനും യജ്ഞേഷ മഹാമഹോത്സവ ആത്മമോചനം കൊതിക്കുന്ന ലക്ഷക്കണക്കിന് വിശന്നു വലയുന്ന ജനങ്ങൾക്ക് പ്രസാദം വിതരണം ചെയ്യുവാനും അവസരം നൽകുന്നതിനായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായ മായാപൂരിലാണ് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ദൗത്യം ഇതാണ്. ശ്രീ ചൈതന്യ ഭാഗവതം താഴെ പറയുമ്പോൾ പരമദിവാത്ത പുരുഷനായ ഭഗവാന്റെ മഹത്വങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ പ്രചരണം നൽകപ്പെടാത്ത, ഭഗവാന്റെ പരിശുദ്ധ ഭക്തരായ വൈഷ്ണവരുടെ അടയാളങ്ങളില്ലാത്ത, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് ഉത്സവങ്ങളില്ലാത്ത ഒരു സ്ഥലം സ്വർഗീയ ലോകങ്ങളിലാണ് പോലും ആ സ്ഥലത്തേക്ക് ഉയർത്തപ്പെടുവാൻ ഒരുവൻ കാക്ഷിക്കരുത്. ഒരുവനെ മാതാവിന്റെ ഗർഭപാത്രത്തിലെ വായു കയറാത്ത അറയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോഴും കുറഞ്ഞ പക്ഷം ഭഗവാന്റെ പാദപങ്കജങ്ങൾ സ്മരിക്കുവാനും കഴിയുന്നതിനാൽ അവിടെ കിടക്കാൻ കഴിയുന്നതാണ്. ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിക്കാൻ അവസരമില്ലാത്ത ഒരു സ്ഥലത്ത് ജീവിക്കുന്നതിനേക്കാൾ നന്ന് അത്തരം ശപിക്കപ്പെട്ട ഒരു സ്ഥലത്ത് ജനിക്കാൻ അനുവദിക്കപ്പെടരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ സങ്കീർത്തന യജ്ഞ പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു ആയതിനാൽ ഭഗവാനെ പ്രതിപ്പെടുത്തുന്ന ആര് സങ്കീർത്തനം ചെയ്താലും അത് മഹത്വപൂർണ്ണമാകുമെന്ന് ചൈതന്യ ചരിതാമത്തിൽ കൃഷ്ണദാസ് കവിരാജ് പറഞ്ഞു. അപ്പോ എന്താ പറയുന്നത്, ഒരു വളരെ പ്രയാസപ്പെട്ടതാണ് ഗർഭപാത്രത്തിൽ ഒരു കുട്ടി കഴിയുന്നത് എന്ന് പറയുന്നത് അല്ലെ. അത് അത്രയും കൈയും കാലും ഇട്ട് അനക്കാൻ കഴിയാത്ത പോലെ ഒരു ചുരുണ്ട് കൂടിയിട്ട് അല്ലെ, ഒരു അങ്ങനെ തല കീഴായിട്ട് അവിടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കും അല്ലെ. അപ്പോൾ പോലും ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് അത് ആ സമയത്താണ്, കുട്ടി ഭഗവാനെ ഓർക്കുന്ന സമയത്താണ് അവനെ പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നവർ. ആ സമയമാണ് അമ്മയ്ക്ക് എന്താ പറയാ ഗർഭവേദന ഉണ്ടാവുന്നത്. ആ കുട്ടി പുറത്തേക്ക് അവിടെ നിന്നിട്ട് കുട്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. തല കീഴായിട്ട് അവിടെ കിടന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഈ ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, എന്നെ ഇവിടെ നിന്നും രക്ഷിക്കണേ, ഞാൻ പുറത്തു വന്നാല് അങ്ങയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഭഗവാൻ ആ കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ പുറത്തു വന്നാൽ എന്താണ്, ആ കുട്ടിയെല്ലാം മറന്നു അല്ലെ. അപ്പോ വീണ്ടും ശ്രീല പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് എപ്പോഴെങ്കിലും ഓർക്കാൻ സാധിച്ചാൽ എന്താണ്, അത് സീരിയസ് ആയിട്ട് എടുക്കുകയും കൃഷ്ണാബോധം സ്വീകരിക്കുകയും. അപ്പൊ പ്രഭുപാദർ ഇവിടെ പറയുന്നത് മായാപൂരി ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലം അല്ലെ, അത് ഈ വിശ്വപ്രപഞ്ചത്തിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്താണ്, മായാപുരം. വൃന്ദാവനം പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഭക്തിത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ 1000 മടങ്ങ് ഫലം ലഭിക്കും. എന്നാൽ നമ്മുടെ അവിടെ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനും 1000 മടങ്ങ് പാപഫലങ്ങൾ ലഭിക്കും. നമ്മൾ ചെറിയൊരു അപരാധം ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ചെറിയ വ്രജവാസികളോടൊക്കെ അപ്പൊ പ്രഭുപാദർ എപ്പോഴും പറയും, വ്രജവാസികളുമായിട്ട് ഒരു ഗ്യാപ്പ് വെക്കണം എപ്പോഴും. അവര് എന്തെങ്കിലും അവരോടൊക്കെ അപരാധം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മള് ഭക്തിയിൽ നിന്നും പതിച്ചു പോകും. നമ്മുടെ ആ എല്ലാ ഭക്തി സേവനങ്ങളും നശിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കഴിയണമെന്നത്. എന്നാൽ മായാപുരി എന്ന് പറയുന്നത് ഔദാര്യധാമാണ്. ശ്രീ ചൈതന്യ അവിടെ അപരാധങ്ങളില്ല, അതാണ് വ്യത്യാസം. വൃന്ദാവനം രാധാകൃഷ്ണന്മാരുടെ ലീലകൾ, അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർശ്വരുടെയും ലീലകൾ നടക്കുന്നതാണ് മായാപൂരിലെ നവദ്വീപിൽ. ആ നവദ്വീപ് എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഒരു സാധാരണ സ്ഥലമല്ല, അത് ശ്വേതദ്വീപ്, ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലുള്ള ദ്വീപാണ്. ശ്വേതദ്വീപാണ് ഇവിടെ നവദ്വീപായിട്ട് പ്രത്യക്ഷം. അവിടെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും നിത്യാനന്ദ പ്രഭുവായിട്ട് ശ്രീല പ്രഭുപാദർ വലിയ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിൽ. ഇതിനെക്കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഭക്തി വിനോദ് ഠാക്കൂർ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീട് ഗംഗയുടെ മറുകരയിലാണ്. അവിടെ നിന്നിട്ട് ഭക്തി വിനോദ് ഠാക്കൂർ ഭക്തന്മാരോട് ഗംഗയുടെ മറുകരയിലേക്ക് കൈ ചൂണ്ടി പറയുകയുണ്ടായി. ഇവിടെ ഈ ഗംഗയുടെ മറുകരയിൽ വലിയൊരു ക്ഷേത്രം വരും. അവിടെ ലോകത്തിലുള്ള സമസ്ത ജനങ്ങളും വന്നിട്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും വന്നിട്ട് അവിടെ 2 കൈകളും ഉയർത്തിക്കൊണ്ട് ഹരിനാമം ജപിക്കും. ജയ സച്ചിനന്ദന ഗൗരഹരി എന്ന് പറഞ്ഞിട്ട് അവര് നൃത്തം ചെയ്യുമെന്ന് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു ഭക്തി വിനോദ് ഠാക്കൂർ. അതുപോലെ തന്നെ നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവും ഒക്കെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വലിയൊരു അത്ഭുത ക്ഷേത്രം വരും.
അതാണ് ശ്രീല പ്രഭുപാദര് ആരംഭം കുറിച്ചിട്ടുള്ള TOVP, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം അല്ലെ. അതിന്റെ എന്താ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു. അതിനടുത്ത് തന്നെ 2026-27 ഒക്കെ ആകുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും അത് എല്ലാ ഭക്തന്മാർക്കുമായിട്ട് തുറന്നു കൊടുക്കും. എന്താണ് ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലുള്ള ഭക്തന്മാർ പ്രഭുപാദര് പറയുന്നു, എന്താ പറയാ, ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിക്കാത്ത കാര്യങ്ങള് ഇവിടെ സാധിക്കുന്നുണ്ട്. എന്താണ്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുള്ള ഭക്തന്മാരും ഒത്തുകൂടുകയും അവരൊന്നും യാതൊരു വേർതിരിവും തരംതിരിവും ഒന്നുമില്ലാത്ത ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് നൃത്തം ചെയ്യുമെന്ന് പറയും. ഐക്യരാഷ്ട്രസഭയിലൊക്കെ സമാധാനത്തിന് വേണ്ടിയിട്ട് ചർച്ചകളൊക്കെ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും തമ്മിൽ യുദ്ധം ചെയ്യും അല്ലെ. എന്നാൽ ഇവിടെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ആഫ്രിക്ക അങ്ങനെ യാതൊരു വ്യത്യാസമില്ല അല്ലെ. ചില എന്താ പറയാ, കറുത്തവൻ വെളുത്തവൻ ഇങ്ങനെയൊക്കെ വേർതിരിവ് എന്നാല് കൃഷ്ണഭക്തന്മാരിൽ യാതൊരു അങ്ങനെയുള്ള വേർതിരിവുമില്ല അല്ലെ. ഇപ്പോ നമ്മുടെ അമരത്തിൽ തന്നെ എന്താ പറയുക, റഷ്യയും ക്രയോഷ്യയൊക്കെ യുദ്ധം നടന്നു. റഷ്യൻ ഡിവോട്ടി കുറെ ഉണ്ട്. അപ്പൊ ഒരു ക്രയോഷ്യൻ ഡിവോട്ടി ഉക്രൈനും റഷ്യയൊക്കെ, ഉക്രൈനിലുള്ള ഡിവോട്ടിയൊക്കെ. പക്ഷെ ഇവര് എല്ലാരും ഭക്തന്മാരാ. അതുകൊണ്ട് ഇവിടെ ഒന്നും പ്രശ്നമില്ല അല്ലെ. വേറെ സ്ഥലങ്ങളിലാണ് ഇപ്പൊ അവരുടെ നാട്ടിൽ വെച്ചിട്ടാണെങ്കിൽ എന്താണ് ഭക്തന്മാരല്ലെങ്കിൽ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെ. ഇത് എന്റെ ശത്രു രാജ്യത്തിലുള്ളതാണ്. അപ്പോ പ്രഭുപാദര് പറയും, അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാവർക്കും കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ട് ഇവിടെ വരികയും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയും ചെയ്യാൻ പറ്റും. അപ്പോ ഇവിടെ ഈ വിശ്വപ്രപഞ്ചത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഏതാണ്? മായാപൂർ. മായാപൂരിലെ നവദ്വീപ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. അപ്പൊ അവിടെ എന്ത് അപരാധങ്ങൾ ചെയ്താലും അതൊന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു കണക്കിലെടുക്കില്ല. അവിടെ പോയിട്ട് കിടന്നുറങ്ങിയാലും ചൈതന്യ മഹാപ്രഭു പറയും, എന്നെ ആ ഭക്തൻ നമസ്കരിക്കുന്നു. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. നന്ദി. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ നമോനമാനന്ദപുരി വൈഷ്ണവ. ജയ ശ്രീല പ്രഭുപാദ की जय. गुरुराज हरे कृष्ण. हरे कृष्णा प्रभु जी. हरे कृष्णा. हरे कृष्णा प्रभु जी. हरे कृष्णा प्रभु जी. हरे कृष्णा. प्रभु जी. हरे कृष्ण. हरे कृष्ण प्रभु।